हेलो फ्रेंड्स बी के टेक यूट्यूब चानल स्वागत अब नाम एस एल सी केमिस्ट्री आराम चाप्टर नाम नोक अब कुरे कुछ भयं डाउटा कंफ्यूशन वरुद चाप्टर पर अब अदा वीडियो अब चाप्टर पे नोम एंड क्लेच ऑफ ऑर्गेनिक कंपाउंड्स एंड आइसोमेरिज्म अब ई चाप्टर नमुक मनस कॉन्सेप्ट क्लियर आया एलुपाइट मनस अब नमक एलुपे चाप्टर पढ़ी तीर्क नोक अब ना फोकस प्रत्येक परू अत्यावश्यम वे बेसूम पर कुछ अनिमेटेड वीडियोस अब चाप्टर कुछ क्लियर आऊँ अब नमक चाप्टर वीडियो कड़ा अब नि चल सब्सक्रैब सब्सक्रैब तुटे कंज बिल्कुल क्लिक ओण विगे या ना वीडियो नोटिफिकेशन लू अब फ्रेंड्स नमक चाप्टर कड़ा ई चाप्टर ना मेन अट्ठे कुछ कंटेंट आदमी पर अब नमुक आदमी तेज चाप्टर फोकस नोक नोक इन फोकस हाइड्रो कार्बन एंड क्लासिफिकेशन एज अल्केन अल्कीन एंड अल्काइन्स जनरल फॉर्मूला ऑफ अल्केन अल्कीन एंड अल्काइन्स राइटिंग द स्ट्रक्चर ऑफ अल्केन अल्कीन एंड अल्काइन्स अब ओके नमक स्ट्रक्चर इन नेमिंग आईपीसी नेमिंग नमुक पढ़ी अब ओके नमुक इतने मे नमुक वीडूम टेक्स्ट बुक नोक इवे टेक्स्ट बुक फस्टे ना कार्बन एटॉमिक नंबर सिक्स अब वैलेंसी फोर ओके अब एटॉमिक नंबर आरान कार्बन पर मूलक पीरियोडिक टेबल इवर प्रत्येक टेक्स्ट बुक तुक अब नोक अब कार्बन एटॉमिक नंबर आरान अब वैलेंसी नाल अदर मरदे ओके नमुक चार्यों नोक इवे का जस्टर कार्बन का कार्बन का अब ई कार्बन नामेम इवे हाइड्रजन आड्डा कार्बन हाइड्रजन चेरना ना हाइड्रो कार्बन पर चेर बॉन्डिंग ना हाइड्रो कार्बन पर अब अदलोच इवे नोक इवे डब बॉन्डिंग इन रू वे नोक इवे आने मूं वे का ट्रिपल बॉन्ड बॉन्ड मूं वे सिंगल बॉन्ड डबल बॉन्ड ट्रिपल बॉन्ड ओके अब निर्णय मरका बॉन्ड मूं वे अब इवे निर्बन काो ओके इवे काबण का नाबण ना कई ना इयोस नोक इवे अयोस हाइड्रजन ना इवे हाइड्रजन इवे स्थल नाम हाइड्रजन स्पेस स्थल हाइड्रजन को याबलो का बालनसी नालान नि मनसा जस्ट का बालनसी नालान काबण ना कई अत्र आलोच नोक ई काबण और कई ना हाइड्रजन को इवे हाइड्रजन को इवे ना कई काबण ना कई वेदे और हाइड्रजन को अल इवे नोक इवे डब बॉन्डिंग अद्रे इवे रू कई इवेड़े बाकी वे कई रू कई कूड़ी मे अब ना कई आई नोकिया मनसूँ काबण मौस कर्सल नोक नोक ई काबण इवे इवे वर इवे रू वर इवे वर वर शुरू अयोस पर नोक ए बोडिंग सूचिप इतने नमुक ए डब बोड रू वर नोक अब रू कई संकल्प रू कई काबण कई या ना कई पर अब बाकी वे बाकी रू कई कूड़ी वेर अब रू कई इवे वरच नोक इवे कई इवे कई ना वरच अब ना कई आई मत अगर अब आस्टर क्यों मनस काबण ना कई अब अब ई वर सूचि सिंगि बोड डब बोड ट्रिप बोड अत्र अक नमुक डीटेल पर ओके अब नमुक अड़ पेज अब कुछ क्लियर इन मनसा नमुक अोटे कुछ क्लियर क्लियर वरू नोक ना मिल अदे मॉडल इवे का नोक इवे काबे ना कई ना हाइड्रजन को नोकू काबण कई वेरदे अंदा नोक इवे हाइड्रजन इवे हाइड्रजन
നോക്കുക, നാല് ഹൈഡ്രജൻ ഉണ്ട്, നാല് കൈക്കും നാല് ഹൈഡ്രജൻ. ഓക്കെ, അപ്പൊ ഈ ഒരു കൈക്ക് എത്ര ഹൈഡ്രജൻ ഉണ്ട്? ഒരു ഹൈഡ്രജൻ. പിന്നെ ഇത് എന്ത് ബോണ്ടിംഗ് ആണ്? സിംഗിൾ ബോണ്ടിംഗ് ആണ്, ഏകബന്ധനാണ്. ഓക്കെ, സിംഗിൾ ബോണ്ടിംഗ് ആണ്, അത് ഒരിക്കലും മറക്കാതിരിക്കുക. ഈ വരല്ലേ, ഈ ലൈനിന് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താണ്? സിംഗിൾ ബോണ്ട് ആണോ ഡബിൾ ബോണ്ട് ആണോ എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ലൈൻ. ഓക്കെ, അപ്പൊ ഇവിടെ ഉള്ളത് ഏത് ബോണ്ട് ആയിരിക്കും? സിംഗിൾ ബോണ്ട് ആണ്. ഓക്കെ, സിംഗിൾ ബോണ്ട് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഉള്ളത് ഡബിൾ ബോണ്ട് ആണ്, ഇവിടെ ഉള്ളത് ട്രിപ്പിൾ ബോണ്ട് ആണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ലൈൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏത് ബോണ്ടിങ് ആണ് തീരുമാനിക്കണം. പിന്നെ ഈ കാർബണ് നാല് കൈകൾ ഉണ്ടാവും, അത്ര മാത്രം ആലോചിച്ചിരിക്കാം. അപ്പൊ ഇവിടെ കാർബണിന്റെ ഒരു കൈക്ക് ഒരു ഹൈഡ്രജൻ കൊടുത്തു, അതുപോലെ ഈ ഒരു കൈക്ക് ഒരു ഹൈഡ്രജൻ കൊടുത്തു. എത്ര കൈ ഉണ്ടോ അത്രയും ഹൈഡ്രജൻ കൊടുത്തല്ലോ. കാർബൺ നാല് കൈകൾ ഉണ്ട്, നാല് കൈകൾക്കും നാല് ഹൈഡ്രജൻ ഇവിടെ കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ദാ ഇവിടെ രണ്ട് കാർബൺ ഉണ്ട്. അപ്പൊ എത്ര ഹൈഡ്രജൻ കൊടുക്കേണ്ടി വരും? എത്ര ഹൈഡ്രജൻ കൊടുക്കേണ്ടി വരും? ഇവിടുത്തെ ബോണ്ടിങ് ഏതാണ് നമ്മൾ ആദ്യം നോക്കണം. ഇവിടെ ഡബിൾ ബോണ്ടിങ് ആണ്, ഡബിൾ ബോണ്ടിങ്. ഓക്കെ, രണ്ട് വര ഉണ്ട് ഇവിടെ. അപ്പോൾ എന്താണ്, ഓൾറെഡി രണ്ടെണ്ണം അവിടെ ഉണ്ട്, നമ്മൾ ഈ ഒരു കാർബൺ രണ്ടെണ്ണം കൂടി വരച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു കാർബൺ നമ്മൾ രണ്ടെണ്ണം കൂടി വരച്ചു കൊടുത്താൽ മതി. പിന്നെ ഇവിടെ നോക്കുക, ഇവിടെ ട്രിപ്പിൾ ബോണ്ടാണ്, അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ നമ്മൾ ഒന്ന് വരച്ചു കൊടുത്താൽ മതി, ഒന്ന് വീതം കാർബൺ വരച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു കാര്യങ്ങൾ, കുറച്ചും കൂടി ഒരു ധാരണ വന്നിട്ടുണ്ടാവും. നമുക്ക് ഇനി കുറച്ചുകൂടി താഴോട്ട് പോയി നോക്കാം. സെർട്ടൻ ഓർഗാനിക് കോമ്പൗണ്ട്സ് ആൻഡ് ദെയർ മോളിക്കുലർ ഫോർമുല ആർ ഗിവൻ ഹിയർ. ഇത് നോക്കുക, ഈ ബോക്സ് നോക്കുക. സ്ട്രക്ചർ ഓഫ് ദ കോമ്പൗണ്ട്, ഇവിടെ തന്നിട്ടുള്ള എന്താണ്, ഒരു സ്കെലട്ടൺ മോഡലാണ്, സ്ട്രക്ചറാണ്, കോമ്പൗണ്ടിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതെന്താക്കുക, നിങ്ങൾ ജസ്റ്റ് ഇതൊരു ചെയിൻ ആയിട്ട് വിചാരിക്കുക. ഓക്കെ, ഒരു അസ്ഥികോണം, ഒരു സ്കെലട്ടൺ ആയിട്ട് നിങ്ങൾ കരുതുക. അപ്പം ഇതിൻ്റെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് ഇതിൻ്റെ മോളിക്കുലർ ഫോർമുല എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? ഇതാ ഇവിടെ നിങ്ങൾക്ക് ആൻസർ ഇവിടെ കാണാം, C2H6 എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊടുത്തുള്ളത്. എങ്ങനെ കിട്ടുന്നുണ്ട്? ഇവിടെ നമുക്ക് രണ്ട് കാർബൺ ആണ് ഉള്ളത്, നോക്കുക, രണ്ട് കാർബൺ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് എഴുതുക C2, രണ്ട് കാർബൺ C2. പിന്നെ ബാക്കി എത്ര ഹൈഡ്രജൻ ഉണ്ട് നോക്കുക, 1, 2, 3, 4, 5, 6. ആറ് ഹൈഡ്രജനുണ്ട്, C2H6. ജസ്റ്റ് അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി, നിങ്ങൾക്ക് അതിന്റെ മോളിക്കുലർ ഫോർമുല കിട്ടി. C2H6 എന്ന് എഴുതി അതിന്റെ മോളിക്കുലർ ഫോർമുല. അപ്പൊ ഇതിന്റെ മോളിക്കുലർ ഫോർമുല എന്തായിരിക്കും? രണ്ട് കാർബൺ ഉണ്ട്. ഓക്കെ, രണ്ട് കാർബൺ C2 എന്ന് എഴുതാം. അതിനുശേഷം ബാക്കി ഇവിടെ എത്ര എച്ച്, എത്ര ഹൈഡ്രജൻ ഉണ്ടെന്ന് നോക്കുക. നാല് ഹൈഡ്രജൻ അല്ലേ ഉള്ളൂ, അപ്പോൾ H4 എന്നും കൂടി എഴുതുക. ഇവിടെ നോക്കുക, രണ്ട് കാർബൺ ഉണ്ട്, അപ്പോൾ C2 എന്ന് എഴുതി, രണ്ട് എച്ച് ഉണ്ട്, H2 എന്ന് എഴുതി. അത്രയേ ഉള്ളൂ, നമുക്ക് ഇങ്ങനെയാണ് മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കേണ്ടത്. ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യം എത്ര കാർബണിൻ്റെ എണ്ണം നോക്കുക, അതിനുശേഷം അത് അവിടെ എഴുതി വെക്കുക. പിന്നെ ഹൈഡ്രജൻ്റെ എണ്ണം എത്ര ഉണ്ടോ അതും എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് മോളിക്കുലർ ഫോർമുല കിട്ടി. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒന്ന് താഴ്ന്നു പോയി നോക്കാം. വാട്ട് ആർ ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദ കോമ്പൗണ്ട്സ് ഗിവൺ ഇൻ ദ ടേബിൾ? ദേ ആർ ഹൈഡ്രോ കാർബൺസ്. ഇത് ഹൈഡ്രോ കാർബൺസ് ആണ്. ഹൈഡ്രോ കാർബൺസ് എന്ന് വെച്ചാൽ എന്താണ്, കാർബണും ഹൈഡ്രജനും ചേർന്നുണ്ടാകുന്ന കോമ്പൗണ്ടിനെയാണ് നമ്മൾ ഹൈഡ്രോ കാർബൺ എന്ന് പറയാം. പിന്നെ ദേ ആർ കോമ്പൗണ്ട്സ് ഹാവിംഗ് സിംഗിൾ ബോണ്ട്, ഡബിൾ ബോണ്ട് ആൻഡ് ട്രിപ്പിൾ ബോണ്ട് ബിറ്റ്വീൻ ദ കാർബൺ ആറ്റംസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ മലയാളം മീഡിയം സ്റ്റുഡൻസിനാണെങ്കിൽ നിങ്ങൾ നോക്കുക, എന്താണ് ഹൈഡ്രോ കാർബൺ? ഹൈഡ്രോ കാർബൺ എന്ന് വെച്ചാൽ എന്താണ്, ഹൈഡ്രജനും കാർബണും ചേർന്നുള്ള ഒരു സംയുക്തമാണ്. പിന്നെ എന്താ ഇവിടുത്തെ ബന്ധനം ഏതാണ്? ഇവിടെ ഏകബന്ധനാണ്, ഒരു ലൈനേ ഉള്ളൂ, ഞാൻ പറഞ്ഞത് ഒരു വരയേ ഉള്ളൂ. ഇവിടെ രണ്ട് വര ഉണ്ട്, അതുകൊണ്ട് ദ്വിബന്ധനം. ഇവിടെ മൂന്ന് വര ഉണ്ട്, അതുകൊണ്ട് എന്താണ്, ത്രിബന്ധനം. അത് മാത്രം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ നമുക്ക് കുറച്ചുകൂടി നോക്കാം. ദ സ്ട്രക്ചർ ഓഫ് ദീസ് കോമ്പൗണ്ട്സ് ക്യാൻ ഓൾസോ ബി റിട്ടൺ ഇൻ കണ്ടൻസ്ഡ് വേ ആസ് CH3, CH2, ഡബിൾ ബോണ്ട് CH2, CH, ട്രിപ്പിൾ ബോണ്ട് CH. നിങ്ങൾ നോക്കുക, ഈ ലൈൻ്റെ ഒക്കെ ഇവിടെ വരച്ചിട്ടുള്ള ഈ വരയുടെ ഒക്കെ അടിസ്ഥാനം എന്താണ്, ഏതാണ് ബോണ്ട് എന്നുള്ളതിനാണ്, ബോണ്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മൂന്നായിട്ട് തരം തിരിച്ചത്. നിങ്ങളിപ്പോൾ സ്കൂളൊക്കെ കേട്ടിട്ടുണ്ടാവും, അതായത് ആൽക്കെയിൻ, ആൽക്കെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കേട്ടിട്ടുണ്ട്. അത് എന്താ സംഗതി എന്നൊക്കെ നിങ്ങൾക്ക് കുറെ കൺഫ്യൂഷൻ ഉണ്ടാവും. അതിപ്പോൾ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ ആൽക്കെയിൻ ആണ്, ഡബിൾ ബോണ്ട് ആണെങ്കിൽ ആൽക്കെയിൻ ആണ്, അങ്ങനെ തരംതിരിച്ചിലാണ്. ബോണ്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ബന്ധനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആൽക്കെയിൻ ആണോ ആൽക്കെയിൻ ആണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നോക്കുക, ദ സ്ട്രക്ചർ ഓഫ് ദീസ് കോമ്പൗണ്ട്സ് ക്യാൻ ഓൾസോ റിട്ടൺ ഇൻ കണ്ടൻസ്ഡ് വേ ആസ് ഞാൻ പറഞ്ഞില്ലേ, ഇത് പറഞ്ഞു, റെപ്രസെൻറ്റേഷൻ ഈസ് നോൺ ആസ് കണ്ടൻസ്ഡ് ഫോർമുല. ഇങ്ങനെ നമ്മൾ ഇതിനെ ചുരുക്കി എഴുതുന്നതിനാണ് നമ്മൾ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം.
നിങ്ങളീ ഒന്നാമത്തെ ഫിഗർ നോക്കുക. അതായത് ഇവിടെ നിങ്ങൾക്ക് അറിയാലോ രണ്ട് കാർബൺ ഉണ്ട്, എത്ര ഹൈഡ്രജൻ ഉണ്ട്, ആറ് ഹൈഡ്രജനും ഉണ്ട്. അപ്പം നിങ്ങൾ ആദ്യത്തെ കേസ് എടുക്കുക. ഇവിടുത്തെ ആദ്യം അതായത് ഒരൊറ്റ കാർബൺ നിങ്ങൾ നോക്കിയാൽ മതി. ഈ ഒരു കാർബൺ മാത്രം നോക്കുക. ഈ ഒരു കാർബൺ എത്ര ഹൈഡ്രജൻ ഉണ്ട് നോക്കുക. മൂന്ന് ഹൈഡ്രജൻ അല്ലേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ ഉള്ളത് ഈ കാർബൺ നിങ്ങൾ നോക്കുക വേണ്ട. ഈ കാർബണുമായിട്ടുള്ള ബോണ്ടിങ്ങിലാണ് ബാക്കി മൂന്ന് ഹൈഡ്രജനും, അത് നോക്കുക വേണ്ട. ഈ ഒരൊറ്റ കാർബൺ, ആദ്യത്തെ ഒരു കാർബൺ എടുക്കുക. അതുമായിട്ട് എത്ര ഹൈഡ്രജൻ കൈകളുണ്ട് അത് നോക്കിയാൽ മതി. മൂന്ന് ഹൈഡ്രജൻ അല്ലേ ഉള്ളൂ. അപ്പോൾ കാർബൺ ഒന്നേ ഉള്ളൂ. ഒരു കാർബൺ എച്ച് എത്രണ്ണുണ്ട്, മൂന്നെണ്ണം, സി എച്ച് ത്രീ. പിന്നെ ബോണ്ടിങ് നോക്കുക, ഏകബന്ധനാണോ ദ്വിബന്ധനാണോ, സിംഗിൾ ബോണ്ടാണോ ഡബിൾ ബോണ്ടാണോ. ഇവിടെ സിംഗിൾ ബോണ്ട് അല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരൊറ്റ വര വരച്ച് നോക്കുക, ചെറിയൊരു ഹൈഫൺ പോലെ. അതിനുശേഷം എന്ത് ചെയ്യാം, പിന്നെ അടുത്ത കാർബൺ നോക്കുക. ഇവിടെ തന്നെ ഒരു കാർബൺ കൂടി ഉണ്ടല്ലോ ഈ. ഓക്കെ, ഈ ഒരു കാർബണിൽ എത്ര ഹൈഡ്രജൻ ഉണ്ട്, മറ്റേ കാർബണിനെ പോലെ തന്നെ ഇതിനും മൂന്ന് ഹൈഡ്രജനാണ് ഉള്ളത്. അതുകൊണ്ട് എന്താണ്, സി എച്ച് ത്രീ സിംഗിൾ ബോണ്ട് സി എച്ച് ത്രീ ഹൈഫൺ ഇട്ടത് നോക്കാം. അപ്പോൾ ഈ അടുത്ത ചിത്രം നോക്കുക, ഇത് എന്താണ്, ഇത് ഡബിൾ ബോണ്ടാണ്, ദ്വിബന്ധനമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലത്തെ ഒരു കാർബൺ എടുക്കാം. ഇതിൽ ഒരു കാർബൺ, അപ്പോൾ ആ കാർബൺ ജസ്റ്റ് എഴുതുക, ഒരു കാർബൺ, കാർബൺ സി. എത്ര എച്ച് ഉണ്ട്, എത്ര ഹൈഡ്രജൻ ഉണ്ട്, രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. അപ്പോൾ സി എച്ച് ടു, സി എച്ച് ടു അത്ര മാത്രം ജസ്റ്റ് എഴുതുക. അതിനുശേഷം ബോണ്ടിങ് ഏതാണ്, ഇവിടെയുള്ള ബോണ്ടിങ് ഡബിൾ ബോണ്ടിങ് ആണ്, ദ്വിബന്ധനമാണ്. അതുകൊണ്ട് നമ്മൾ രണ്ട് ലൈൻ ഇട്ട് കൊടുക്കാം, രണ്ട് വര വരയ്ക്കണം. അതിനുശേഷം നമുക്ക് അടുത്ത കാർബൺ നോക്കാം. അടുത്ത കാർബണിൽ നോക്കുക, എത്ര എച്ച് ഉണ്ട്, രണ്ട് എച്ച് ആണ് ഇതിനുള്ളത്. അപ്പോൾ സി എച്ച് ടു ഡബിൾ ബോണ്ട് സി എച്ച് ടു. അതുപോലെ തന്നെയാണ് അടുത്തതിൻ്റെ കേസും. അടുത്തത് നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും. എത്ര, അതായത് ഫസ്റ്റത്തെ കാർബൺ നോക്കുക, ആദ്യത്തെ കാർബൺ നോക്കുക, അതുമായിട്ട് എത്ര ഹൈഡ്രജൻ തൊട്ടിട്ടുണ്ട്, ഒരൊറ്റ ഹൈഡ്രജനെ തൊട്ടിട്ടുണ്ടോ. അപ്പോൾ ജസ്റ്റ് സി എച്ച് എന്ന് മാത്രം എഴുതിയാൽ മതി. ഒന്ന് എന്നാണെങ്കിൽ നമ്മൾ എഴുതില്ലല്ലോ, ജസ്റ്റ് നമ്പർ ഒന്നും എഴുതില്ല. അതുകൊണ്ട് സി എച്ച് എന്ന് തന്നെ എഴുതുക. പിന്നെ ട്രിപ്പിൾ ബോണ്ടാണ് വരാറുള്ളത്, അതുകൊണ്ട് മൂന്ന് വര നമ്മൾ വരയ്ക്കണം. പിന്നെ അടുത്ത കാർബൺ നോക്കുക, അടുത്ത കാർബണായിട്ട് എത്ര എച്ച് ഇവിടെ കാണുന്നുള്ളൂ, ഒരു എച്ച് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് സി എച്ച് എന്ന് എഴുതുക. അങ്ങനെയാണ് നമ്മളെ കണ്ടൻസ്ഡ് ഫോർമുല. ഈ മോളിക്കുലാർ ഫോർമുല എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. ഇവിടെ എത്ര രണ്ട് കാർബൺ ഉണ്ട്, എത്ര ഹൈഡ്രജൻ ഉണ്ട് എന്ന് എഴുതിയ മോളിക്കുലാർ ഫോർമുലയായി. അതുപോലെ തന്നെ എങ്ങനെയാണ് കണ്ടൻസ്ഡ് ഫോർമുല കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഒരു കാർബൺ എടുക്കുക, ആ കാർബണുമായിട്ട് എത്ര ഹൈഡ്രജൻ്റെ കൈ തൊട്ട് നിൽക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അത് എഴുതുക. അപ്പോൾ കണ്ടൻസ്ഡ് ഫോർമുലയായി. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. ദ ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബൺസ് ഹാവിങ് ഓൺലി സിംഗിൾ ബോണ്ട് ആൻഡ് ബിറ്റ്വീൻ ദ കാർബൺ ആറ്റം ആർ ഇൻക്ലൂഡഡ് ഇൻ ദ ആൽക്കെയിൻ കാറ്റഗറി. ദ ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബൺ ഹാവിങ് ഓൺലി സിംഗിൾ ബോണ്ട് ബിറ്റ്വീൻ കാർബൺ ആറ്റം ആർ ഇൻക്ലൂഡഡ് ഇൻ ദ ആൽക്കെയിൻ കാറ്റഗറി എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചങ്ങലയാണ് വിചാരിക്കുക, ജസ്റ്റ് ഒരു ചങ്ങല, അതും ഹൈഡ്രോ കാർബൺ കൊണ്ടുള്ള ചങ്ങലയാണ്. അതിനെന്താണ്, സിംഗിൾ ബോണ്ട് ഏകബന്ധനമാണ് അതിൻ്റെ ഇടയിൽ, കാർബണുകൾക്ക് ഇടയിൽ എന്താണ് ഏകബന്ധനമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതിനെ ഏത് കാറ്റഗറിയിലാണ് പെടുത്തുക, ആൽക്കെയിൻ എന്ന് പറയും. നോക്കുക, നിങ്ങൾ സ്പെല്ലിംഗ് തെറ്റാതെ നോക്കുക, ആൽക്കെയിൻ എന്നാണ് പറയുക. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏകബന്ധനം ആണെങ്കിൽ ആൽക്കെയിൻ ആണ്, സിംഗിൾ ബോണ്ട് ആണെങ്കിൽ ആൽക്കെയിൻ ആണ്. അത് മാത്രം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അത്ര മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത കാറ്റഗറി നോക്കാം. In alkanes, as all the four valencies of each carbon atom are satisfied by single bond, they are known as saturated hydrocarbons. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇൻ ആൽക്കെയിൻ, ആൽക്കെയിനിൽ, ആൽക്കെയിൻ എന്ന് വെച്ചാൽ എന്താണ്, കാർബണുകൾക്കിടയിൽ ഏകബന്ധനം, സിംഗിൾ ബോണ്ടിങ് വരികയാണെങ്കിൽ അതിനെ നമ്മൾ ആൽക്കെയിൻ എന്ന് പറയാം. As all the four valencies of each carbon atom are satisfied by single bond. ഏകബന്ധനം കൊണ്ട് തന്നെ, ഇതൊക്കെ ഏകബന്ധനമാണല്ലോ, കാർബണിൻ്റെ ചങ്ങലയുമാണ്, കാർബണൊക്കെ സാറ്റിസ്ഫൈഡ് അല്ലേ. ഈ കാർബണൊക്കെ എന്താണ്, നാല് കൈകളുണ്ടല്ലോ. ദാ ഈ ഒരു കൈയിലും ഹൈഡ്രോജൻ, ഈ ഒരു കൈയിലും ഹൈഡ്രോജൻ, ഈ ഒരു കൈയിലും ഹൈഡ്രോജൻ. ദൈവത്തെ ഈ ഒരു കൈയിൽ എന്താണ്, കാർബണും ഉണ്ട്. അപ്പോൾ കാർബൺ നാല് കൈകളായല്ലോ. അപ്പം നാല് കൈയിലും ഹൈഡ്രജൻ തന്നെ വേണമെന്നില്ല, വേറെയും വരാം. അപ്പോൾ എന്താണ്, ഹൈഡ്രജന് നാല് കൈകളുണ്ടല്ലോ, അത് സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെയുള്ളതിന് നമ്മൾ എന്ത് ചെയ്യും, സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറയും. ഇത് സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ ആണ്. നമുക്ക് എക്സാമ്പിൾസ് ഉണ്ട്, ബോക്സ് കൊടുത്തിട്ടുണ്ടാവും, ടെക്സ്റ്റിൽ നോക്കാം. അപ്പോൾ നോക്കാം, ഈ ഒരു ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. നമ്പർ ഓഫ് കാർബൺ ആറ്റം, നിങ്ങളിപ്പോൾ സാറോ ടീച്ചറോ എന്തെങ്കിലും പറയാം, ഒരു കാർബൺ ഉണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു ആൽക്കെയിൻ വരയ്ക്കുക. ജസ്റ്റ് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കാർബൺ അല്ലേ ഉള്ളൂ, ജസ്റ്റ് ഒരു കാർബണിന് ഒരു സീൻ എഴുതുക.
അതിന് നാല് കൈകൾ വരയ്ക്കുക, ആ നാല് കൈയിൽ എന്ത് ചെയ്യുക, ഹൈഡ്രോജൻ അതായത് എച്ച് എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അതിൻ്റെ സ്ട്രക്ചർ ആയും. പക്ഷേ ഈ ടേബിൾ നമ്മൾ അതൊന്നുമല്ല നോക്കുന്നത്. നമുക്ക് നോക്കാം, ഇപ്പം നിങ്ങൾക്ക് കാർബണിൻ്റെ നമ്പർ തന്നു, അത് ഉപയോഗിച്ചിട്ട് സ്ട്രക്ചർ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാം. ഇനി ഇതിൻ്റെ കണ്ടൻസർ ഫോർമുല എങ്ങനെ എഴുതുക, നേരത്തെ ഞാൻ പറഞ്ഞു കണ്ടൻസർ ഫോർമുല എങ്ങനെ എഴുതുക, എത്ര കാർബൺ ഉണ്ട് നാളെ എഴുതുക, സി ഒരു കാർബൺ എഴുതുക, അപ്പോൾ ജസ്റ്റ് സി എന്ന് എഴുതുക, അതവിടെ നിന്ന് നോക്കാം. പിന്നെ എത്ര ഹൈഡ്രജൻ ഉണ്ട്, നാല് ഹൈഡ്രജൻ ഉണ്ട്, സി എച്ച് ഫോർ. പിന്നെ അതിൻ്റെ മോളിക്കുലാർ ഫോർമുല, അതും എന്താണ്, സി എച്ച് ഫോർ ആണ്. കാരണം എന്താണ്, ജസ്റ്റ് ഒരൊറ്റ എന്താ പറയുക, ഇവിടെ ചങ്ങല പോലെ കൂടുതൽ കൂടുതൽ ബോണ്ടിങ് ഇല്ല, ഒരൊറ്റ ഇതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് സി എച്ച് ഫോർ തന്നെ വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കുക, രണ്ട് കാർബൺ ഉണ്ട്, രണ്ട് കാർബൺ വന്നുകൊണ്ട് തന്നെ എന്താണ് ഹൈഡ്രജൻ എണ്ണം കൂടിയല്ലോ. നോക്കുക, ഓക്കെ കണ്ടൻസ്ഡ് ഫോർമുല എന്താണ്, നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഒറ്റ കാർബണായിട്ട് എടുക്കുക, ഈ കാർബണിന് എന്താണ് എത്ര ഹൈഡ്രജൻ ഉണ്ട് നോക്കുക. ഈ ഒരൊറ്റ കാർബണ് മൂന്ന് ഹൈഡ്രജനുമായിട്ടാണ് കൈയുള്ളത്, അത് മാത്രം ആലോചിക്കുക. അപ്പോൾ സി എച്ച് ത്രീ കാർബൺ ആ ഒന്ന്, ഒരു കാർബൺ അവിടെ എഴുതുക, അതിനുശേഷം അടുത്തത് എച്ച് ത്രീ, ഇത് മൂന്ന് എച്ച് ഉണ്ട്, മൂന്ന് ഹൈഡ്രജൻ ഉണ്ട്, അത് എഴുതുക. പിന്നെ ഏതാണ്, ഏകബന്ധനാണോ ദ്വിബന്ധനാണോ ത്രിബന്ധനാണോ, സിംഗിൾ ബോണ്ടാണോ ഡബിൾ ബോണ്ടാണോ. ഇവിടെ ഉള്ളത് എന്താണ്, സിംഗിൾ ബോണ്ടാണ്, ഒരു വരയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ജസ്റ്റ് ഹൈഫൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്ത നോക്കുക, അടുത്തേലും എത്രയാണ് അതേപോലെ തന്നെ നോക്കുക, സി എച്ച് ത്രീ തന്നെ ഉള്ളു. പിന്നെ അതിൻ്റെ മോളിക്കുലാർ ഫോർമുല ഇതും എങ്ങനെ എഴുതണം, ഫസ്റ്റ് എത്ര കാർബൺ ഉണ്ട് ഇതിൽ, രണ്ട് കാർബൺ ഉണ്ട് സി ടു, പിന്നെ എത്ര ഹൈഡ്രജൻ ഉണ്ടെന്ന് എഴുതുക എച്ച് സിക്സ്, ആറ് ഹൈഡ്രജൻ ഉണ്ട് എച്ച് സിക്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്ട്രക്ചർ കിട്ടിയാൽ അതിൻ്റെ കണ്ടൻസ്ഡ് ഫോർമുല എഴുതാനും മോളിക്കുലാർ ഫോർമുല എഴുതാനും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്ര മാത്രം അറിഞ്ഞിരിക്കാം. ഓക്കെ, ഇവിടെ കുറച്ച് എക്സാമ്പിൾ തന്നിട്ടുണ്ട്, നിങ്ങളെ ടെക്സ്റ്റ് ഫില്ല് ചെയ്യുക. ഈ എക്സാമ്പിൾസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ടെക്സ്റ്റിൽ നാല് ഇഞ്ച് പറയുന്ന ഒരു ബോക്സ് ഉണ്ടാവും, നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഫില്ല് ചെയ്യുക. ടേബിൾ 6.2 ഓക്കെ. പിന്നെ ഐ യു പി സി നേവിനെ കുറിച്ചാണ്, ഇത് നമുക്ക് അധികമാനൊക്കെയുള്ളതാണ്, ജസ്റ്റ് നിങ്ങൾ എന്തായാലും വായിച്ചിട്ടേക്കുക. ഐ പി എസിൻ്റെ ഫുൾ ഫോം ഒന്ന് നോക്കിച്ചേക്കുക, ഇൻ്റർനാഷണൽ യൂണിയൻ ഓഫ് പ്യുർ ആൻഡ് അപ്ലൈഡ് കെമിസ്ട്രി. ഇതാ ഇവിടെയാണുള്ളത്, ജസ്റ്റ് നിങ്ങൾ ഇത് നോക്കി വെക്കുക, ചിലപ്പോൾ ഉപകാരപ്പെടും. പിന്നെ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്കിപ്പോൾ തൽക്കാലം അതൊന്നും നോക്കണ്ട, നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം വേഗം. ഹൈഡ്രോ കാർബൺസ് ഹാവിങ് ഡബിൾ ബോണ്ട് ഓർ ട്രിപ്പിൾ ബോണ്ട് ബിറ്റ്വീൻ കാർബൺസ് ആറ്റം കോമൺലി നോൺ ആസ് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഹൈഡ്രോ കാർബൺ, അതായത് ഹൈഡ്രോ കാർബൺ എന്താണ്, കാർബണും ഹൈഡ്രജനും കൂടി ചേർന്നിട്ടുണ്ടായ സംയുക്തം, ഒരു കോമ്പൗണ്ട് ആണ് ഹൈഡ്രോ കാർബൺ. ഇതിന് തന്നെ ഏകബന്ധനം വന്നാൽ നമ്മൾ ആൽക്കൈൻ എന്ന് പറയുന്നു അതിനെ. ഓക്കെ, അതിനെ ആൽക്കൈൻ എന്ന് പറയുന്നു. ഇവിടെ ഇപ്പോൾ ഡബിൾ ബോണ്ടാണ്, ഡബിൾ ബോണ്ടോ അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ടോ, ദ്വിബന്ധനോ അല്ലെങ്കിൽ ത്രിബന്ധനോ വന്നാൽ എന്ത് ചെയ്യണം, നമ്മളതിനെ അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറയും. എന്താണ് പറയുക, അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന്. ഏകബന്ധനാണെങ്കിൽ നമ്മൾ ഹൈഡ്രോ കാർബൺ എന്ന് പറയും, ദ്വിബന്ധനോ അല്ലെങ്കിൽ ത്രിബന്ധനോ ആണെങ്കിൽ അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറയും. അത്ര ആലോചിച്ച് വെക്കുക. പിന്നെ ഹൈഡ്രോ കാർബൺ ഹാവിങ് എ ഡബിൾ ബോണ്ട് ബിറ്റ്വീൻ എനി ടു കാർബൺ ആറ്റം ആർ കൺസിഡേർഡ് ആസ് ആൽക്കീൻ. അടുത്തതാണ് നമ്മുടെ ടോപ്പിക്, ആൽക്കീൻ ആണ്. ആൽക്കൈൻ എന്താണ് നമ്മൾ പറഞ്ഞു, ഏകബന്ധനം, സിംഗിൾ ബോണ്ട്, കാർബണുകൾക്കിടയിൽ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ നമ്മൾ എന്താണ് അതിന് പറയുക, ആൽക്കൈൻ എന്ന് പറയും. ഇവിടെ ആൽക്കീൻ ആണ് വന്നിട്ടുള്ളത്. അതായത് കാർബണുകൾക്ക് ഇടയിൽ ഡബിൾ ബോണ്ട്, ദ്വിബന്ധനാണെങ്കിൽ നമ്മൾ അതിനെ ആൽക്കീൻ എന്ന് പറയും. എന്താണ് പറയുക, ആൽക്കീൻ. ഓക്കെ, അപ്പോൾ ഈ ബോക്സ് നോക്കാം, നമുക്ക് ഈ ബോക്സിൽ നിങ്ങൾക്ക് കാണാം രണ്ട് കാർബൺ എടുത്തിട്ടുണ്ട്, ഒരു കാർബൺ കഴിഞ്ഞിട്ട് അടുത്ത കാർബൺ വരെ എന്താണ് ഡബിൾ ബോണ്ടാണ്, ദ്വിബന്ധനമാണ്. അപ്പൊ നമുക്ക് എത്ര ഈ ഒരു ഒറ്റ കാർബൺ, നമുക്ക് കണ്ടൻസ്ഡ് ഫോർമുല എഴുതണം. അതിനായിട്ട് നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു കാർബൺ ഉണ്ട്, ഇവിടെ ഡബിൾ ബോണ്ടാന്ന് പറഞ്ഞല്ലോ, ദ്വിബന്ധനാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ രണ്ട് കൈകൾ ഉണ്ട്, രണ്ട് വര ഇല്ലേ നോക്കുക, കാർബൺ ചുറ്റും എന്തായാലും ഒരു നാല് വര എന്തായാലും ഉണ്ടായിരിക്കണം. അതായത് നാല് കൂടുതൽ വര ഉണ്ടാവരുത്, നാല് കുറവ് ഉണ്ടായത്, കാർബണ് നാല് വര, അത്ര കാര്യമായിരുന്നു ഞാൻ പറഞ്ഞത്, കാർബൺ നാല് കൈ ഉണ്ടെന്ന്. അപ്പൊ ഇവിടെ രണ്ട് കൈ ഇവിടെ ഉണ്ട്, അങ്ങനെ രണ്ട് കൈ വന്നാൽ നമ്മൾ ഡബിൾ ബോണ്ട് എന്ന് പറയുന്നു. രണ്ട് കൈ ഇവിടെ ഉണ്ട്, ബാക്കി എത്ര കൈകളും കൂടി വേണം, നാലാവണമെങ്കിൽ രണ്ട് കൈ കൂടി വേണം. അപ്പൊ ഇവിടെ ഒരു ഹൈഡ്രജനെ വരച്ച് ചേർക്കാം, ഹൈഡ്രജൻ, പിന്നെ ഇവിടെ ഒരു ഹൈഡ്രജനെ കൂടി വരച്ച് ചേർക്കാം എച്ച്. ഓക്കെ, അപ്പൊ എത്ര ഹൈഡ്രജൻ എന്ന് നോക്കാം, ഒന്ന് രണ്ട്, രണ്ട് ഹൈഡ്രജനാണ് ഉള്ളത്, ഒരു കാർബണും. അപ്പോൾ സി എച്ച് ടു, ആദ്യം കാർബൺ എന്താന്ന് വെച്ചാൽ എഴുതാം, കണ്ടൻസ്ഡ് ഫോർമുലയിൽ നമ്മൾ ആദ്യം ഇങ്ങനെയാണ് എഴുതുക, കാർബൺ ഒരു കാർബൺ, അപ്പോൾ സി എന്ന് എഴുതുക, രണ്ട് ഹൈഡ്രജൻ എച്ച് ടു എന്ന് എഴുതാം.
പിന്നെ എന്താണ് ഇവിടുത്തെ ബന്ധനം? സിംഗിൾ ബോണ്ട് ആണോ അത് ഡബിൾ ബോണ്ട് ആണോ? ഇവിടെ ഡബിൾ ബോണ്ട് ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? രണ്ട് വര ഇട്ട് കൊടുക്കണം. ഇത് ബന്ധനാണ്, രണ്ട് വര ഇട്ട് കൊടുക്കണം. അതിനുശേഷം അടുത്ത കാർബൺ നോക്കുക, അതിന് എത്ര ഹൈഡ്രജൻ ഉണ്ട്? രണ്ട് ഹൈഡ്രജൻ തന്നെ. അപ്പൊ സി എച്ച് ടു ഒരു കാർബൺ, ആ കാർബൺ സി എന്ന് എഴുതി. പിന്നെ ബാക്കി എച്ച് ടു, രണ്ട് എച്ച് ഉള്ളതുകൊണ്ട് എച്ച് ടു എന്ന് എഴുതി. ഇനി അതിന്റെ മോളിക്കുലർ ഫോർമുല എഴുതാനാണെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എത്ര കാർബൺ ഉണ്ട്? രണ്ട് കാർബൺ ഉണ്ട് ഇതിൽ, രണ്ട് കാർബണും പിന്നെ ബാക്കിയുള്ള നാല് ഹൈഡ്രജനുമാണ് ഉള്ളത്. അപ്പൊ സി ടു എച്ച് ഫോർ എന്ന് ജസ്റ്റ് എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഡാഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അത് ഫില്ല് ചെയ്തേക്കാം, ഈ ബോക്സ് ഒന്ന് ഫില്ല് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അതൊന്ന് ക്ലിയർ ആവും. അപ്പൊ ആൽക്കൈനും ആൽക്കീനും ക്ലിയർ ആയി. അതിന്റെ കണ്ടൻസർ ഫോർമുലയും മോളിക്കുലർ ഫോർമുല എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ, അത് ക്ലിയർ ആയല്ലോ. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇവിടെ തന്നിട്ടുണ്ട് ഇതാണ് ആൽക്കൈൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഹൈഡ്രോ കാർബൺ ഹാവിംഗ് എ ട്രിപ്പിൾ ബോണ്ട് ബിറ്റ്വീൻ എനി ടു കാർബൺ ആറ്റം ആർ നെയിംഡ് ആസ് ആൽക്കൈൻസ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു ഏകബന്ധനാണെങ്കിൽ, സിംഗിൾ ബോണ്ട് ആണെങ്കിൽ എന്താണ്? ആൽക്കൈൻ ആണ്. ഇനി ഡബിൾ ബോണ്ട് ദ്വിബന്ധനാണെങ്കിലോ ആൽക്കീൻ ആണ്. ഇനി ട്രിപ്പിൾ ബോണ്ട് അതായത് ത്രിബന്ധനാണെങ്കിൽ എന്താണ്? ആൽക്കൈൻ എന്ന് പറയും. ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ പേര് മാറിപ്പോയത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കാർബണുകൾ തമ്മിൽ വേണ്ടോ മൂന്ന് വര ഉണ്ട്. മൂന്ന് വരയാണെങ്കിൽ ആൽക്കൈൻ, രണ്ട് വരയാണെങ്കിൽ എന്താണ് ആൽക്കീൻ, ഒരു വരയാണെങ്കിൽ ആൽക്കെയിൻ. ഓക്കെ, നമുക്ക് നേരത്തെ പോലെ തന്നെ ഇതിനൊരു ബോക്സ് ഉണ്ട്. എത്ര കാർബൺ എടുക്കാം? രണ്ട് കാർബൺ ഉണ്ട്. നോക്കുക, രണ്ട് കാർബൺ ഇല്ലേ ഇവിടെ, സി രണ്ട് സി ഇല്ലേ. ഓക്കെ, ഈ രണ്ട് സി തമ്മിലുള്ള എത്ര വര ഉണ്ട്? മൂന്ന് വര ഉണ്ട്. അതുകൊണ്ട് എന്താണ്? ത്രിബന്ധനാണ്, ട്രിപ്പിൾ ബോണ്ടാണ്. ത്രീ ലൈൻ ഉള്ളതുകൊണ്ട് ട്രിപ്പിൾ ബോണ്ട് അങ്ങനെ വിചാരിക്കുക. പിന്നെ മൂന്ന് കൈ ഇവിടെ ഉണ്ട്, ഈ ഒരു കാർബണ് മൂന്ന് കൈ ഇവിടെ ഉണ്ട്. ബാക്കി എത്ര കൈകൾ വേണം? ഒരു കൈ കൂടി വേണം. അപ്പൊ നമ്മൾ ഒരു കൈ വരച്ച് കൊടുക്കുക, അതിന് ഒരു എച്ച് എന്ന് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തതും ഇതുപോലെ തന്നെയാണ്. അതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല എഴുതുകയാണ്, എങ്ങനെ എഴുതണം? ഒരു കാർബൺ ഇവിടെ ഉള്ളൂ, അപ്പൊ ആ സി എടുത്ത് ഇങ്ങോട്ട് എഴുതി. പിന്നെ എത്ര ഹൈഡ്രജൻ ഉണ്ട്? ഹൈഡ്രജനും ഒന്നേ ഉള്ളൂ, അപ്പൊ ആ സി എച്ച് എന്ന് എഴുതുക. പിന്നെ ഇത് എന്താണ്? ഏകബന്ധനാണോ ദ്വിബന്ധനാണോ ത്രിബന്ധനാണോ? ഏതാ ബോണ്ടിങ് നോക്കുക, ഇവിടെ ട്രിപ്പിൾ ബോണ്ടല്ലേ, ത്രിബന്ധനല്ലേ. അപ്പോൾ മൂന്ന് വര ഇട്ട് കൊടുക്കുക, അതിനുശേഷം വീണ്ടും സി എച്ച് എന്ന് എഴുതുക. ഇവിടെ ഇവിടുത്തെ ഒരു കാർബൺ, പിന്നെ ഇവിടെ ഒരു ഹൈഡ്രജൻ, അങ്ങനെ സി എച്ച് എന്ന് വരുന്നു. പിന്നെ അതിന്റെ മോളിക്കുലർ ഫോർമുല പറയുമ്പോൾ സി ടു എച്ച് ടു എന്നാണ്. രണ്ട് കാർബൺ സി ടു, പിന്നെ രണ്ട് ഹൈഡ്രജൻ എച്ച് ടു. അത്രയേ ഉള്ളൂ. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. രണ്ട് ബോക്സ് നിങ്ങൾക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്, ഇതും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഈ ബോക്സ് ഒന്ന് ഫില്ല് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ആൽക്കൈനും ആൽക്കൈനും ആൽക്കീനും ഒക്കെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഹൈഡ്രോ കാർബൺ ഞാൻ പറഞ്ഞില്ല, ഇത്രയാണ് നമ്മൾ പറഞ്ഞതിന്. ഒന്നുകൂടി മിക്സ് ആക്കിയിട്ടാണ് ഈ ലോജിക്ക് വരാമെന്ന് ശ്രദ്ധിക്കുക. ഹൈഡ്രോ കാർബൺ അതിൽ എന്താ വരുന്നുണ്ട്? അതിപ്പോൾ നമുക്ക് ഫോക്കസ് ഏരിയ മാത്രം പറഞ്ഞാൽ മതി, പക്ഷേ നിങ്ങൾക്ക് ഒരു ബേസ് കിട്ടണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ കുറച്ച് ബേസ് കാര്യങ്ങളോട് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഹൈഡ്രോ കാർബൺ, അത് തന്നെ ആൽക്കൈൻ ആൽക്കീൻ ആൽക്കൈൻ ഉണ്ട്. അപ്പോൾ അതിലെങ്ങനെയാണ്? സിംഗിൾ ബോണ്ട് ഏകബന്ധനം വന്ന ആൽക്കൈന്, ദ്വിബന്ധനം ഡബിൾ ബോണ്ട് വന്ന ആൽക്കീൻ, ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം വന്ന ആൽക്കൈൻ. ഓക്കെ, നോമൻക്ലേച്ചർ ഓഫ് ഹൈഡ്രോ കാർബൺസ് ഐ യു പി എസ് സി അതൊക്കെ ഉണ്ട്. നമുക്ക് ഐ യു പി എസ് സി നെയിമിങ് എങ്ങനെ നമുക്ക് ഇതിനൊക്കെ പേര് കൊടുക്കാമെന്നാണ് നമുക്ക് അടുത്തായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ അത് പഠിക്കാം. അതിനു മുമ്പ് നിങ്ങൾ വേറൊരു കാര്യം കൂടി പഠിക്കുക. ഇതാണ് ഇവിടെ നോക്കുക, ഇവിടെ ഒരു ചെറിയ കുറച്ച് പേരുകൾ കൊടുത്ത് കാണാം. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇങ്ങനെ കൊടുത്തിട്ടില്ല? മെത്തത്ത്, പ്രോപ്പ്, ബ്യോട്ട്, പെൻഡ്, എക്സെപ്റ്റ്, ഒക്ട്, നണ്ണ്, ഡെക്ക്. ഇത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ മാത്രമല്ല നിങ്ങൾക്ക് ഭാവിയിലും ഉപകാരപ്പെടും ഈ പേരുകളൊക്കെ. നിങ്ങൾ എന്തായാലും പഠിക്കുക. ഇതെന്താ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് വെച്ചാൽ ഒരു കാർബണാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ എത്ര കാർബൺ ഉണ്ട്? രണ്ട് കാർബൺ കാണുന്നില്ല, രണ്ട് സി ഇല്ലേ. അപ്പോൾ അതിന് രണ്ട്, അതായത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എത്തെന്ന് പറയുന്നു. കാർബണിൻ്റെ എണ്ണമാണ്, കാർബണാറ്റത്തിൻ്റെ എണ്ണം. ഒരു കാർബണാണെങ്കിൽ അതിന് മെത്തെന്ന് പറയുന്നു, രണ്ട് കാർബൺ ആണെങ്കിൽ എത്തെന്ന് പറയും. നമ്മളിപ്പോൾ വൺ ടു ത്രീ എന്ന് പറയില്ല, അതുപോലെ ഇതിന് വേറെ പേരാണെന്ന് മാത്രം. മെത്തത്ത്, പ്രോപ്പ്, ബ്യൂട്ട്, പെൻഡ്, ഹെക്സെപ്റ്റ്, ഒക്ട്, നണ്ണ്, ഡക്ക്, അങ്ങനെ പഠിച്ചു വെക്കുക. അത് നിങ്ങൾ എന്തായാലും ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ നമുക്ക് നെയിമിംഗിലേക്ക് കിടക്കാം അടുത്തായിട്ട്. എക്സാമിൻ ദ ഗിവൺ സ്ട്രക്ചറൽ ഫോർമുല, മോളിക്കുലർ ഫോർമുല ആൻഡ് ഐ യു പി എസ് സി നെയിംസ് ഓഫ് സം ആൽക്കൈൻ. ഇത് ആൽക്കൈൻ്റെതാണ്. ആൽക്കൈൻ്റെതാണ് നമുക്ക് എങ്ങനെ മനസ്സിലായി? ഇവിടെ ഒരു വരയല്ലേ ഉള്ളൂ, ഏകബന്ധനല്ലേ, അപ്പൊ അത് ആൽക്കൈൻ്റെതാണ്. അങ്ങനെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ പേര് കൊടുക്കാം? ഇവിടെ പേര് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാ നോക്കാം? നോക്കുക, ഇവിടെ ഒരു കാർബൺ ആണുള്ളത്, അതിവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് ഇവിടെ തന്നിട്ട്? മോളിക്കുലർ ഫോർമുല ഇവിടെ തന്നിട്ടുണ്ട്. ഒരു കാർബൺ, അതുകൊണ്ട് സി എഴുതി. പിന്നെ ബാക്കി എത്ര ഹൈഡ്രജൻ, എത്ര എച്ച് ഉണ്ട്? നാല് എച്ച് ആണ്. അപ്പൊ സി എച്ച് ഫോർ. നമുക്കിനി അതിന്റെ നെയിമിങ് എങ്ങനെയാ നോക്കാം. ഇവിടെ എത്ര കാർബൺ ഉണ്ട്? ഒരു കാർബൺ അല്ലേ ഉള്ളൂ,
അപ്പൊ ഇവിടുത്തെ നമ്പർ നോക്കാം. സി വൺ എത്രയാണ്? മെത്താണ്. മെത്താണല്ലോ, ഓക്കെ അല്ലേ? മെത്താണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആ മെത്ത അവിടെ എടുത്ത് എഴുതുക. പിന്നെ ഈ ആൽക്കെയിനിലെ എ എൻ ഇ, ആൽക്കെയിൻ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക? ഈ എൻ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക, മീഥെയ്ൻ ആക്കൽ. ഇതിനാണ് നമ്മൾ എങ്ങനെ പറയാം, വേർഡ് റൂട്ട് പ്ലസ് സഫിക്സ് എന്ന് പറയാം. അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ ജസ്റ്റ് ടെക്സ്റ്റ് റീഡ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ചാപ്റ്ററാണിത്. അപ്പൊ ഇതെന്തായാലും ബൈഹാർട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇവിടെ പേര് വന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ആയിരിക്കുന്നു. കാർബൺ, ഇതിൽ എത്ര കാർബൺ ഉണ്ട് അത് നോക്കുക. ഒരു കാർബൺ ആണ്. അപ്പൊ ഇവിടെ നോക്കുക, സി വൺ മെത്തല്ലേ, ഏതാ നോക്കുക, മെത്താണ്. അപ്പോ ഒന്നേ ഉള്ളൂ, മെത്ത്. ആൽക്കെയിൻ ആണല്ലോ ഇത്, സിംഗിൾ ബോണ്ട് ആണ്, ഏകബന്ധനാണ്, ആൽക്കെയിൻ ആണെന്ന് നമുക്കറിയാം. അപ്പൊ ആ കെയിൻ എന്നുള്ളതിന്റെ എയിൻ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഈ മെത്തിന്റെ കൂടുതൽ ചേർത്ത് കൊടുക്കുക. എ എൻ ഇ മീത്ത്, എന്തൊക്കെ മെത്ത് എന്നുള്ളത് എന്താണ്, മീതെൻ ആയില്ലേ, ഈതെയിൻ മീതെൻ ആയില്ലേ. ഇവിടെ നോക്കുക, അങ്ങനെയാണ് നമ്മൾ ഇതിന് പേര് കൊടുക്കുക. ഈ ആൽക്കെയിൻ ആണെങ്കിൽ ഇവിടെ സിംഗിൾ ബോണ്ട് ആണ്, അതുകൊണ്ട് നമ്മൾ എന്താണ് എ എൻ ഇ ചേർത്ത് കൊടുക്കും. സിംഗിൾ ബോണ്ട് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എ എൻ ഇ ആണ് ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ എത്ര അതിലെത്ര കാർബൺ ഉണ്ട് നോക്കുക, കാർബണിന്റെ എണ്ണം എഴുതുക. കാർബൺ ഒന്നാണ്, ഒന്നിന് നമ്മൾ മെത്ത് എന്ന് പറയുന്നു, ആ മെത്ത് എഴുതി. പിന്നെ ഇത് ആൽക്കെയിൻ ആണ്, അതുകൊണ്ട് എ എൻ ഇ ചേർത്ത് കൊടുത്തു. നമുക്ക് അടുത്ത ഫിഗർ നോക്കാം, ഇതിലെത്ര കാർബൺ ഉണ്ട്, രണ്ട് കാർബൺ ഉണ്ട്. എത്ര കാർബണാണ്, രണ്ട് കാർബൺ. അപ്പൊ രണ്ട് കാർബൺ എത്ര നമ്പർ എത്ര, ഇവിടെ നോക്കുക, സി ടു എത്താണ്, സി ടു എത്താണ്. അപ്പോൾ ആദ്യം തന്നെ എത്തുന്ന് എഴുതി വെക്കുക. ഇത് പിന്നെ ആൽക്കെയിനിൽ പെടുന്നതാണ്, അപ്പൊ എയിന് ചേർത്ത് കൊടുക്കുക, എത്തിന്റെ കൂട്ടത്തിൽ എ എൻ ഇ ചേർത്തു, ഈഥെയ്ൻ ആയി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എന്താ ഇവിടെ അടുത്തൊരു എക്സാമ്പിളും കൂടി തന്നിട്ടുണ്ട്, മൂന്ന് കാർബണാണ്. അപ്പോ ഏതാണ് മൂന്ന്, മൂന്ന് എന്നുള്ളത് ഏതാണ്, സി ത്രീ ഏതാണ് നോക്കുക, പ്രോപ്പാണ്. അതിന്റെ കൂടുതൽ എന്ത് ചേർത്ത് കൊടുക്കുക, എ എന്ന് ചേർത്ത് കൊടുക്കുക, പ്രോപ്പേനായി. ഏകബന്ധനാണോ നിങ്ങൾ നോക്കണം, സിംഗിൾ ബോണ്ട് ആണോ നോക്കുക. സിംഗിൾ ബോണ്ട് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എ എൻ ഇ ചേർത്ത് കൊടുക്കുക. ആദ്യം കാർബണിന്റെ എണ്ണം നോക്കുക, കാർബണിന്റെ എണ്ണം അതായത് മെത്ത, എത്ത്, പ്രോപ്പ്, ബ്യൂട്ട് എന്നൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അത് എന്താന്ന് വെച്ചാൽ അത് എഴുതുക. അതിനുശേഷം എത്ര അതായത് ഏതാണ് ബോണ്ടിങ് ഏതാണെന്ന് നോക്കുക. ഏക ബോണ്ട് അതായത് സിംഗിൾ ബോണ്ടിങ് ആണെങ്കിൽ നിങ്ങൾ എ എൻ ഇ ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ നമ്മൾ ആൽക്കെയിന്റെ ഒരു ടോപ്പിക് അവിടെ കഴിഞ്ഞു, നമുക്കിനി അടുത്തതെല്ലാം നോക്കാം. ഇത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഇവിടെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക, നിങ്ങൾക്ക് ഈ ചാപ്റ്റർ നന്നായിട്ട് കിട്ടും. നോക്കുക, എന്താ മെത്ത് പ്ലസ് എയിൻ ഗീവ്സ് മീതെയിൻ, എത്ത് പ്ലസ് എയിൻ പ്ലസ് ഗീവ്സ് ഈതെയിൻ, വേർഡ് റൂട്ട് പ്ലസ് എ എൻ ഇ. അതായത് വേർഡ് റൂട്ട് എന്ന് പറയുന്നത് ഇതിനെയാണ്, ഈ സി വൺ കാർബണിന്റെ എണ്ണത്തിനാണ് ഇത് സൂചിപ്പിക്കുന്നത്. മെത്ത് എന്ന് വെച്ചാൽ ഒരു കാർബൺ, എത്ത് എന്ന് വെച്ചാൽ രണ്ട് കാർബൺ പറഞ്ഞല്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതിൽ പേര് കൊടുക്കുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ബാക്കിയുള്ളതിന്റെ പേരൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. റൈറ്റ് ദ യു പി എസ് സി നെയിംസ് ഓഫ് ഓൾ ദ ആൽക്കെയിൻ ഇൻ ടേബിൾ 6.2 എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ നമ്മൾ ആൽക്കെയിന്റെ ഫസ്റ്റ് ഒരു ടേബിൾ നോക്കിയിരുന്നല്ലോ 6.2 ല്, ആ ടേബിളിലുള്ള അതുപോലെയുള്ള എല്ലാം എന്ത് ചെയ്യാം, ഇതുപോലെ നിങ്ങൾ അതിനൊക്കെ പേര് കൊടുത്ത് പഠിക്കാം. ഇനി അടുത്ത് നോക്കാം നമുക്ക്, ഇനി നമുക്ക് അടുത്തേക്ക് നിൽക്കുമ്പോൾ ഇവിടെ നോക്കുക, ആൽക്കൈൽ റേഡിക്കൽ. അതെന്താണെന്ന് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വായിക്കുക. ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് അധികാനൊക്കെയാണ് എങ്കിലും നിങ്ങൾ വായിച്ചിട, എങ്കിലും നിങ്ങൾക്ക് ആൽക്കൈൽ റേഡിക്കൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ നിങ്ങൾക്ക് എത്ര കാർബൺ കാണാം, 1, 2, 3, 4, 5, അഞ്ച് കാർബൺ കാണാമല്ലോ. ദിസ് ചെയിൻ കണ്ടെയ്ൻ 5 കാർബൺ ആറ്റം, സി അനദർ ചെയിൻ വിത്ത് ദ സെയിം നമ്പർ ഓഫ് കാർബൺ. അതായത് ഇതിൽ അഞ്ച് കാർബൺ ഉണ്ടല്ലോ ഈ ചങ്ങലയിൽ, അതുപോലെ നമുക്ക് പറഞ്ഞിട്ടുള്ളത് അടുത്ത ഇതുപോലെ തന്നെ അഞ്ച് നമ്പറുള്ള കാർബണുള്ള ഒരു ചെയിൻ നോക്കാനാണ്. വാട്ട് ഈസ് ദ ചേഞ്ച് ഇൻ ദ കാർബൺ ചെയിൻ ഹിയർ, ഇവിടുത്തെ കാർബൺ ചങ്ങലയിലുള്ള മാറ്റം എന്താണ്, ഇവിടെ ഉള്ള ഒരു കാർബൺ എന്താണ്, ഒരു ബ്രാഞ്ച് ആയിട്ട് ഒരു ചില്ല പോലെ ഇങ്ങോട്ട് വന്നിട്ടാണ്. അതായത് നോക്കുക, ഇവിടെ അഞ്ചെണ്ണം നേരെ കൊടുത്തിട്ടാണ്, പക്ഷെ ഇവിടെ ഒരു ബ്രാഞ്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ഇസ്ന്റ് ഇറ്റ് ക്ലിയർ ദാറ്റ് കാർബൺ ആറ്റം ഹാസ് ഫോംഡ് എ ബ്രാഞ്ച്, കാർബൺ ഒരു ബ്രാഞ്ച് ആയിട്ടല്ലേ ഫോം ചെയ്തിട്ടുള്ളത്. ആ അതെ, ആണ് കാർബൺ ഒരു ബ്രാഞ്ച് ആയിട്ടാണ് ഫോം ചെയ്തിട്ടുള്ളത്. ഷാൾ വി റൈറ്റ് ദ സ്ട്രക്ചറൽ ഫോർമുല ഓഫ് ദ ഹൈഡ്രോ കാർബൺ ഒബ്റ്റെയിൻഡ് ബൈ ആഡിങ് ഹൈഡ്രോജൻ ആറ്റംസ് ടു ദിസ് കാർബൺ ചെയിൻ. അപ്പൊ ഇതിനോടൊക്കെ എന്ത് ചെയ്തു, നമ്മൾ എന്ത് ചെയ്തു, ഹൈഡ്രജൻ ആഡ് ചെയ്ത് കൊടുത്തു. H3, H2, H3. അതായത് ഇവിടെയൊക്കെ നിങ്ങൾ നോക്കുക, ഹൈഡ്രജൻ ആഡ് ചെയ്ത് കൊടുത്തു, ഹൈഡ്രജൻ ആറ്റം ആഡ് ചെയ്ത് കൊടുത്തു. അക്കോർഡിംഗ് ടു ദ IUPAC റൂൾസ്, IUPAC അല്ല IUPAC ആണ്, ഓക്കെ ഞാൻ ഇത്ര നേരം അങ്ങനെ പറഞ്ഞത് നിങ്ങൾ ക്ഷമിച്ചേക്കുക, IUPAC. ഓക്കെ, അതിന് ഫുൾ ഫോം അടിക്കുമ്പോൾ നിങ്ങൾ അത് തെറ്റിക്കാൻ നോക്കുക. IUPAC, നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ IUPAC എന്നാണ് പറയാം. ഓക്കെ, നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് പറയാം.
IUPAC rules of nomenclature the longest chain with the maximum number of carbons. ഈ ഐ യു പി എസ് സി നിയമപ്രകാരം എന്താണ് ലോങ്സ്റ്റ് ചെയിൻ, ഇതിൽ നീളം കൂടിയ ചെയിൻ. അത് നീളം കൂടിയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കാർബൺ ഏത് ചെയിനിലാണോ അതാണ് നീളം കൂടിയ ചെയിൻ, വിത്ത് ദ മാക്സിമം നമ്പർ ഓഫ് കാർബൺ ആറ്റം. ഓക്കെ, ഏറ്റവും കൂടുതൽ കാർബൺ ഏതിലാണോ അതാണ് ലോങ്സ്റ്റ്, നീളമുള്ള ചെയിൻ. മദർ ചെയിൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിന് പറയാം. ഷുഡ് ബി കൺസിഡേർഡ് ആസ് ദ മെയിൻ ചെയിൻ ആൻഡ് ദ റിമൈനിങ് കാർബൺ ആറ്റം ആർ ട്രീറ്റഡ് ആസ് ബ്രാഞ്ചസ്. അതിപ്പോൾ നമുക്ക് ഒരു ചെയിൻ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, ബ്രാഞ്ച് ഒന്നുമില്ലാത്ത ഒരൊറ്റ ചെയിൻ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതിൽ ഏറ്റവും കൂടുതൽ കാർബൺ ഏത് എങ്ങനെയാണോ നമുക്ക് ചെയിൻ ആയിട്ട് കിട്ടുക, അതിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എല് ഷേപ്പിൽ എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം, പക്ഷേ ഇതിൽ ഏതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാർബൺ കിട്ടുക നോക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ കാർബൺ കിട്ടുന്നതാണ് അതിൻ്റെ മെയിൻ ചെയിൻ, പ്രധാനപ്പെട്ട ചങ്ങല എന്ന് പറയാം മെയിൻ ചെയിൻ. ബാക്കിയുള്ളത് എന്താണ്, അതിൻ്റെ ബ്രാഞ്ചാണ്. അങ്ങനെയാണ് നമ്മൾ ബ്രാഞ്ച് കണക്കാക്കുക. പിന്നെ ദ പൊസിഷൻ ഓഫ് ദ ബ്രാഞ്ചസ് can be found out by numbering carbon atoms in the main chain. Main chain ഉള്ള കാർബൺ ആറ്റത്തിന് നമ്പർ കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ബ്രാഞ്ചിന്റെ പൊസിഷൻ മനസ്സിലാവുക. ഇതിപ്പോ എത്രാമത്തെ പൊസിഷനിലാണ് ഈ CH3 എന്ന് പറയുന്ന ഈ ബ്രാഞ്ച്? 1, 2, 3, അതായത് മൂന്നാമത്തെ, 1, 2, 3 മൂന്നാമത്തെ സ്ഥാനത്തല്ലേ ഈ CH3 ഉള്ളത്. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് വേണ 1, 2, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ രണ്ടാമത്തെ സ്ഥാനത്തും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ മൂന്നാമത്തെ സ്ഥാനത്തുമാണ് ഉള്ളത്. അങ്ങനെയാണ് നമ്മൾ പൊസിഷൻ കണ്ടുപിടിക്കുക. Numbering of the carbon atom in the chain should be done in such a way that the carbon atom carrying the branch get the lowest number. ഇതിന്റെ പൊസിഷൻ നമ്മൾ എങ്ങനെ കാണുക, ബ്രാഞ്ചിന്റെ പൊസിഷൻ ഏറ്റവും കുറവ് കാർബൺ എങ്ങനെയാണുള്ളത് നോക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുക, 1, 2, 3 സ്ഥാനത്തല്ലേ ഇവിടെ ഉള്ളത് ഈ ബ്രാഞ്ച്. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുക, 1, 2, 2 സ്ഥാനത്തല്ലേ, അപ്പൊ ഏറ്റവും ചെറുത് ഏതാ 2. അപ്പൊ ഇതാണ് ഇതിന്റെ ബ്രാഞ്ചിന്റെ പൊസിഷൻ, 2 പൊസിഷൻ. Okay, let's see how an IUPAC name is given to the compound shown here. അപ്പോൾ IUPAC നമ്മൾ ഈ കോമ്പൗണ്ടിന് എങ്ങനെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവും നമുക്ക് നോക്കാം. See the two ways in such carbon chain is numbered. രണ്ട് വഴികൾ ഇവിടെ തന്നിട്ട് നിങ്ങൾ നോക്കാം. ഇത് നമുക്ക് പേര് എഴുതുന്നത് എങ്ങനെ എഴുതണം IUPAC? ആദ്യം നമ്മൾ പൊസിഷൻ ഓഫ് ബ്രാഞ്ച് ഇവിടെ നിങ്ങൾക്ക് കാണാം. CH3, CH2, CH, CH3 പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഒരു ചങ്ങല, ഒരു ചെയിൻ കാണാം. ഈ ചെയിൻ്റെ IUPAC നാമം എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? സിമ്പിളായിട്ട് നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ആദ്യം അതിൻ്റെ പൊസിഷൻ നമ്പർ കണ്ടുപിടിക്കുക. ഇതിൻ്റെ പൊസിഷൻ നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 1, 2, 3 ഇത് മൂന്നാം സ്ഥാനത്തല്ലേ ഇവിടുന്ന്, അതായത് നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ട് എണ്ണുമ്പം CH3, CH2, CH മൂന്നാമത്തെ സ്ഥാനത്താണ് നമ്മളെ ഈ ഒരു ബ്രാഞ്ച് ശാഖ മാതിരി വരുന്നത്. അതുപോലെ തന്നെ ഒരു ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന 1, 2 ഇവിടുന്ന് ഇങ്ങോട്ട്, മൗസിന്റെ കേസർ തെതിക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ടാമതായിട്ടാണ് വരുന്നത്. അപ്പൊ അതിൽ ഏറ്റവും ചെറുത് ഏതാണ്? 2. അപ്പൊ നമ്മൾ ജസ്റ്റ് ആ 2 എന്നുള്ള നമ്പർ എഴുതി വെക്കുക. ഇവിടെ നോക്കുക, IUPAC നാമം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, 2. ഫസ്റ്റ് നമ്മൾ 2 എന്ന് എഴുതുക. 2 എന്താണ്? പൊസിഷൻ ആണ്. നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ള ശാഖയുടെ പൊസിഷൻ ആണ് 2. ആ 2 എഴുതുക, ഒരു ഹൈഫൺ ഇടുക. ഇവിടെ ജസ്റ്റ് സിംഗിൾ ബോണ്ട് ആണല്ലോ ജസ്റ്റ്, അതുകൊണ്ട് നമ്മൾ ഒരു ഹൈഫൺ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന്റെ കൂടുതൽ എന്ത് ചെയ്യുക, ഇവിടെ നോക്കുക, നിങ്ങൾക്ക് ഒരു ബ്ലൂ ബോക്സിൽ ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ നെയിം ഓഫ് റാഡിക്കൽ, അതിന്റെ റാഡിക്കൽ നെയിം മീഥൈലാണ്. മീഥൈൽ, ഓക്കെ, അത് എങ്ങനെ വന്നു എന്ന് ഞാൻ പറയാം. അത് ഇവിടെ എത്ര ശാഖ ഉണ്ട്? ഒരു ശാഖയല്ലേ ഉള്ളൂ, ഒരു ചില്ലയല്ലേ ഉള്ളൂ കാർബണിന്റെ, നോക്കുക, ഒരു ചില്ലയല്ലേ ഉള്ളൂ. അങ്ങനെ ഒരൊറ്റ ചില്ല, ഒരു കാർബൺ നമ്മൾ എന്ത് പറയും, മെത്തൻ എന്നല്ലേ പറയാ. അതിന്റെ കൂടുതൽ ജസ്റ്റ് നിങ്ങൾ ഒരു വയ്യൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, മെത്തൈൽ. എത്ര ശാഖ ഉണ്ടെന്നാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, റാഡിക്കൽ നെയിം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ മീഥൈലാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ എന്ത് എഴുതേണ്ടത്, വേർഡ് റൂട്ടും സഫിക്സും എഴുതുക. അതിനുശേഷം ഹൈഫൺ ഇടുക. യൂസ് സെപ്പറേറ്റ് ന്യൂമറൽസ് ആൻഡ് ആൽഫബറ്റ്സ് വൈൽ റൈറ്റിംഗ് IUPAC നെയിം. ഈ ബ്യൂട്ടൈൻ, ബ്യൂട്ട് എന്നെങ്ങനെ വന്നു, ബ്യൂട്ട് എന്നെങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഇവിടെ എത്ര കാർബൺ ഉണ്ട്, അതായത് പ്രധാനപ്പെട്ട ഈ മെയിൻ ചെയിനിൽ, 1, 2, 3, 4. നേരത്തെ നമ്മൾ പഠിച്ചല്ലോ C1 മെത്ത്, C2 എത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ നാലാമത്തെ നമ്പർ C4 എന്താണെന്ന് നോക്കുക. C4 ബ്യൂട്ടാണ്. പിന്നെ ഇത് സിംഗിൾ ബോണ്ടാണ്, ഏകബന്ധനാണല്ലോ, അതുകൊണ്ട് A ചേർത്ത് കൊടുക്കുക, ബ്യൂട്ടൈൻ. അത്ര ചെയ്താൽ നിങ്ങൾക്ക് IUPAC നെയിം എഴുതാം. ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇത് മനസ്സിലാവും, നിങ്ങൾ ഓരോ നെയിം ചെയ്ത് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റൊക്കെ കുറേ തവണ തെറ്റും, പക്ഷെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വരും. ഒരു തവണ കറക്റ്റ് ആയി പിന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ചെയ്ത് പഠിക്കാനായിട്ട് കുറച്ച് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സ് എക്സാമ്പിൾസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ ആൻസർ പറയാം, നിങ്ങൾ ജസ്റ്റ് നോട്ട് ചെയ്യാം. പിന്നെ ഈ ചാപ്റ്ററിലുള്ള എല്ലാ ക്വസ്റ്റിൻ്റെ ആൻസേഴ്സും പിന്നെ നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റിനും ഫോക്കസ് ചെയ്യാൻ നോട്ടും ഒക്കെ കൂടി ഉള്ള ഒരു PDF ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിൽ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അത് നോക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് പറയാം, വീഡിയോ ലാസ്റ്റ് ഞാൻ പറയാം ഇതെങ്ങനെയാണ്. അല്ലെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്ത് കൂടും, അതുകൊണ്ടാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഇരിക്കുന്നു. ഇത് ഞാൻ ഇനി പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. അത് എങ്ങനെയാണ് നമുക്ക് പേര് കൊടുക്കാമെന്ന് മാത്രമാണ്. നമ്പർ ഓഫ് കാർബൺ ആറ്റംസ് ഇൻ ദ ലോങ്സ്റ്റ് ചെയിൻ, അത് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇവിടെ തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക. പൊസിഷൻ ഒക്കെ എത്രയാണ് കണ്ടുപിടിക്കുക, പിന്നെ ഐ യു പി എസ് നെയിം അതൊക്കെ കൂടി കൂട്ടി ഇങ്ങോട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമുക്ക് ഇങ്ങനെ എല്ലാം പറഞ്ഞു പോകേണ്ട കാര്യമില്ല, ഫോക്കസ് ഏരിയയിൽ അധികമായിട്ട് ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഫോക്കസ് ഏരിയ നോക്കിയിട്ട് നോക്കാം അടുത്തതായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്ര നിങ്ങൾക്ക് ക്ലിയർ ആയി ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇനി ഇതുപോലെ ടെക്സ്റ്റ് കംപ്ലീറ്റ് ഇങ്ങനെ ഫോളോ ചെയ്ത് പോകാൻ പറ്റില്ല, നമുക്ക് ഫോക്കസ് ഏരിയ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഇനി ചെറിയ നോട്ട് എടുക്കാം. അതിനുശേഷം അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു അനിമേഷൻ കാണിച്ചു തരാം, അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഒരു അനിമേഷൻ വീഡിയോ കാണിക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. ഒന്നിലധികം ശാഖകളുള്ള ആൽക്കൈനുകളുടെ നാമകരണം. ഒരു ശാഖയുള്ള ആൽക്കൈനുകളുടെ ഐ യു പി എസ് സി നാമം എഴുതുന്ന രീതി നിങ്ങൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ഒന്നിൽ കൂടുതൽ ശാഖകൾ അടങ്ങിയിട്ടുള്ള ആൽക്കൈനുകൾക്ക് എങ്ങനെ ഐ യു പി എസ് സി നാമം നൽകാമെന്ന് നോക്കാം. തന്നിരിക്കുന്ന ഘടനാവാക്യം ശ്രദ്ധിക്കൂ. തന്നിരിക്കുന്ന ആൽക്കൈനിൽ മീഥൈൽ റാഡിക്കൽ രണ്ട് തവണ ശാഖയായി വന്നിരിക്കുന്നത് ശ്രദ്ധിച്ചുവല്ലോ. ഇവിടെ രണ്ട് ശാഖകളും അടങ്ങിയ നീളം കൂടിയ കാർബൺ ചെയിനിൽ ഏഴ് കാർബൺ ആറ്റങ്ങളല്ലേ അടങ്ങിയിരിക്കുന്നത്. ഈ കാർബൺ ചെയിനിന് നമ്പർ നൽകിയാലോ? ഇടത്തുനിന്ന് വലത്തേക്കും വലത്തുനിന്ന് ഇടത്തേക്കും നമ്പർ നൽകുമ്പോൾ ശാഖകൾക്ക് ലഭിക്കുന്ന സ്ഥാനസംഖ്യ ശ്രദ്ധിക്കൂ. ഇടത്തുനിന്ന് വലത്തേക്ക് നമ്പർ നൽകിയപ്പോൾ ഘടന എയിൽ ആദ്യ ശാഖയ്ക്ക് ലഭിച്ച സ്ഥാനസംഖ്യ രണ്ടാണല്ലോ. എന്നാൽ വലത്തുനിന്ന് ഇടത്തേക്ക് നമ്പർ നൽകിയപ്പോൾ ഘടന ബിയിൽ ആദ്യ ശാഖയ്ക്ക് മൂന്നെന്ന സ്ഥാനസംഖ്യ ലഭിക്കുന്നു. ഒന്നിലധികം ശാഖകൾ ഉള്ളപ്പോൾ നീളം കൂടിയ കാർബൺ ചെയിനിലെ ആദ്യ ശാഖയ്ക്ക് ചെറിയ സ്ഥാനസംഖ്യ ലഭിക്കുന്ന രീതിയിൽ ഇടത്തുനിന്ന് വലത്തേക്കോ വലത്തുനിന്ന് ഇടത്തേക്കോ നമ്പർ നൽകണം. മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം ഏഴ്, ശാഖകളുടെ എണ്ണം രണ്ട്. ഇടത്തുനിന്ന് വലത്തേക്ക് നമ്പർ നൽകുമ്പോൾ ആദ്യ ശാഖയ്ക്ക് ലഭിച്ച സ്ഥാനസംഖ്യ രണ്ട്, വലത്തുനിന്ന് ഇടത്തേക്ക് നമ്പർ നൽകുമ്പോൾ ആദ്യ ശാഖയ്ക്ക് ലഭിച്ച സ്ഥാനസംഖ്യ മൂന്ന്. ശരിയായി നമ്പർ നൽകിയ രീതി ഇടത്തുനിന്ന് വലത്തേക്ക്. ഈ ആൽക്കൈനിൽ മീഥൈൽ റാഡിക്കൽ തന്നെയാണല്ലോ രണ്ട് തവണ ശാഖയായി വന്നിരിക്കുന്നത്. ഒരേ ശാഖ തന്നെ ഒരു കാർബൺ ചെയിനിൽ ഒന്നിലധികം തവണ വന്നാൽ ശാഖകളുടെ എണ്ണം സൂചിപ്പിക്കാൻ ആ ശാഖയുടെ പേരിന് മുമ്പിൽ ഡൈ, ട്രൈ മുതലായ പ്രത്യയങ്ങൾ ചേർക്കുന്നു. ഒരേ ശാഖ രണ്ട് തവണ വന്നാൽ ഡൈ എന്നും ഒരേ ശാഖ മൂന്ന് പ്രാവശ്യം വന്നാൽ ട്രൈ എന്നും ആണ് പ്രത്യയങ്ങൾ ചേർക്കുന്നത്. തന്നിരിക്കുന്ന രണ്ട് ശാഖകളുള്ള ആൽക്കൈനിന്റെ ഐ യു പി എസ് സി നാമം ഇങ്ങനെ എഴുതാം. രണ്ട് അഞ്ച് ഡൈമീഥൈൽ ഹെപ്റ്റെയ്ൻ. മറ്റൊരു ആൽക്കൈനിന്റെ ഘടന നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കും. ഇവിടെ ഒരേ ശാഖ തന്നെ, അതായത് മീഥൈൽ റാഡിക്കൽ തന്നെ മൂന്ന് തവണ അടങ്ങിയിരിക്കുന്നു. മുഖ്യ ചെയിനിൽ ആറ് കാർബണാറ്റങ്ങൾ അടങ്ങിയ ഈ ആൽക്കൈനിനെ എങ്ങനെ ഐ യു പി എ സി നാമകരണം ചെയ്യാമെന്ന് നോക്കാം. നീളം കൂടിയ കാർബൺ ചെയിനിൽ ഇടത്തുനിന്ന് വലത്തേക്കും വലത്തുനിന്ന് ഇടത്തേക്കും നമ്പർ നൽകിയാലോ? ഘടന എയും ഘടന ബിയും ശ്രദ്ധിക്കൂ. രണ്ട് രീതിയിൽ നമ്പർ നൽകിയപ്പോഴും ആദ്യ ശാഖയ്ക്ക് ലഭിച്ച സ്ഥാനസംഖ്യ ഒന്ന് തന്നെയാണല്ലോ, അതായത് രണ്ട് എന്ന സ്ഥാനസംഖ്യ. എങ്കിൽ രണ്ടാമത്തെ ശാഖയ്ക്ക് കുറഞ്ഞ സ്ഥാനസംഖ്യ ലഭിക്കുന്നത് എപ്പോഴാണ്? ഇടത്തുനിന്ന് വലത്തോട്ട് നമ്പർ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ശാഖയ്ക്ക് കുറഞ്ഞ സ്ഥാനസംഖ്യയായ മൂന്ന് ലഭിക്കുന്നു. മൂന്ന് മീഥൈൽ റാഡിക്കലുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ട്രൈ എന്ന പ്രത്യയം കൂടി ചേർത്താൽ തന്നിരിക്കുന്ന ആൽക്കൈനിന്റെ ഐ യു പി എ സി നാമം രണ്ട് മൂന്ന് അഞ്ച് ട്രൈ മീഥൈൽ ഹെക്സൈൻ എന്ന് ലഭിക്കുന്നു. ഒരു ആൽക്കൈനിലെ ഒരു കാർബൺ ആറ്റത്തിൽ തന്നെ ഒരേ ഇനം ശാഖകൾ രണ്ടെണ്ണം വന്നാൽ എങ്ങനെയാണ്
IUPAC നാമകരണം ചെയ്യുന്നതെന്ന് നോക്കാം. തന്നിരിക്കുന്ന ഘടനാവാക്യം ശ്രദ്ധിക്കൂ. ഇവിടെ രണ്ട് മീഥൈൽ റാഡിക്കലുകൾ ഒരേ കാർബൺ ആറ്റത്തിൽ തന്നെ ശാഖകളായി വന്നിരിക്കുന്നത് കണ്ടല്ലോ. നീളം കൂടിയ കാർബൺ ചെയിനിൽ ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും നമ്പർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഘടന എയും ഘടന ബിയും ശ്രദ്ധിക്കൂ. രണ്ട് ശാഖകൾ അടങ്ങിയ കാർബൺ ആറ്റത്തിന് കുറഞ്ഞ സ്ഥാനസംഖ്യ ലഭിച്ചിരിക്കുന്നത് ഘടന എയിൽ ആണല്ലോ, അതായത് സ്ഥാനസംഖ്യ രണ്ട്. ഒരേ കാർബൺ ആറ്റത്തിൽ തന്നെ ഒരേ ഇനം ശാഖകൾ രണ്ടെണ്ണം വന്നാൽ IUPAC നാമകരണം ചെയ്യുമ്പോൾ സ്ഥാനസംഖ്യകൾ ആവർത്തിച്ച് എഴുതണം. തന്നിരിക്കുന്ന ആൽക്കൈനിന്റെ IUPAC നാമം 2,2-ഡൈമീഥൈൽ ബ്യൂട്ടൈൻ എന്നാണ്. വ്യത്യസ്ത ആൽക്കൈൽ റാഡിക്കലുകൾ ശാഖകളായി വന്നാൽ അത്തരം ആൽക്കൈനുകളുടെ IUPAC നാമകരണത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. തന്നിരിക്കുന്ന ഘടനാവാക്യം ശ്രദ്ധിക്കൂ. ഇവിടെ നീളം കൂടിയ കാർബൺ ചെയിനിൽ എത്ര കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു? ഈ ആൽക്കൈനിൽ അടങ്ങിയിരിക്കുന്ന ശാഖകൾ ഏതെല്ലാമാണ്? മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം 7. ശാഖകളുടെ പേരുകൾ ഈഥൈൽ മീഥൈൽ. ഈ ഘടനാവാക്യത്തിൽ ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും നമ്പർ നൽകിയാൽ ശാഖകൾക്ക് ലഭിക്കുന്ന സ്ഥാനസംഖ്യകൾ ഏതൊക്കെയെന്ന് നോക്കാം. റാഡിക്കലിന്റെ പേര് മീഥൈൽ, സ്ഥാനസംഖ്യയിൽ ഘടന എ 5, ഘടന ബി 3. ഈഥൈൽ, സ്ഥാനസംഖ്യയിൽ ഘടന എ 4, ഘടന ബി 4. വലത്തുനിന്ന് ഇടത്തേക്ക് നമ്പർ നൽകിയപ്പോഴാണ് ചെറിയ സ്ഥാനസംഖ്യ ലഭിച്ചത്. വ്യത്യസ്ത ആൽക്കൈൽ റാഡിക്കലുകൾ ശാഖകളായി വന്നാൽ പേര് നൽകുമ്പോൾ ശാഖകളുടെ പേരുകൾ അക്ഷരമാലാക്രമത്തിൽ എഴുതണം. ഇതനുസരിച്ച് ഈഥൈൽ റാഡിക്കലിനെ ആദ്യം സൂചിപ്പിക്കുന്നു, അതായത് ഈ ആൽക്കൈനിന്റെ IUPAC നാമം 4-ഈഥൈൽ-3-മീഥൈൽ-ഹെപ്റ്റൈൻ എന്നാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ നോക്കാം, ആൽക്കൈന്റെ IUPAC നാമകരണം എങ്ങനെയാണ്. കാർബൺ ആറ്റങ്ങൾക്കിടയ്ക്ക് ഏകബന്ധനങ്ങൾ മാത്രമുള്ള ഹൈഡ്രോ കാർബണുകളാണ് ആൽക്കൈനുകൾ. ഇവയിൽ കാർബണിന്റെ എല്ലാ സംയോജകതകളും മറ്റ് കാർബൺ ആറ്റങ്ങളുമായോ ഹൈഡ്രജൻ ആറ്റങ്ങളുമായോ ഏകബന്ധനം മുഖേന പൂരിപ്പിക്കപ്പെടുന്നു. ഓരോ ആൽക്കൈനിലും കാർബണിന്റെ ഇരട്ടിയിലും 2 അധികമായിരിക്കും ഹൈഡ്രജന്റെ എണ്ണം. അതായത് ആൽക്കൈനിന്റെ പൊതുവാക്യം CnH2n+2. ഒരു കാർബൺ മുതൽ 100 കണക്കിന് കാർബൺ ആറ്റങ്ങൾ വരെ ഉൾപ്പെട്ട ഹൈഡ്രോ കാർബൺ ശൃംഖലകൾക്ക് വരെ സാധ്യതയുണ്ട്. ഇവ ഓരോന്നിനെയും തിരിച്ചറിയാനായി ഓരോ പേര് ആവശ്യമല്ലേ? എങ്ങനെയാണ് ഇവയ്ക്ക് പേര് നൽകുന്നത് എന്ന് നോക്കാം. IUPAC എന്ന സംഘടനയാണ് ഇവയ്ക്ക് പേര് നൽകുന്നത്. ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് പ്യുവർ ആൻഡ് അപ്ലൈഡ് കെമിസ്ട്രി എന്നാണ് സംഘടനയുടെ മുഴുവൻ പേര്. സംയുക്തങ്ങൾക്ക് പേര് നൽകുന്നതിന് IUPAC കൃത്യമായ ചില നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 1000 കണക്കിന് വരുന്ന ഓർഗാനിക് സംയുക്തങ്ങളുടെ കാര്യത്തിൽ ഈ പേരിടൽ നിയമങ്ങൾ ഏറെ പ്രസക്തമാണ്. ഓർഗാനിക് സംയുക്തങ്ങളിൽ ഏറ്റവും ലളിതമായ ഘടനയുള്ളവയാണ് ഹൈഡ്രോ കാർബണുകൾ. അവയിൽ തന്നെ ഏറ്റവും ലളിതമായവയാണ് ആൽക്കൈനുകളുടെ ഘടന. ആൽക്കൈനുകളിൽ ശാഖകളില്ലാത്ത ലഘുവായ ആൽക്കൈനുകളും ശാഖകളോ ശാഖോപശാഖകളോ ഉള്ളവയും ഉണ്ടാകും. ലളിത ഘടനയുള്ളതും ശാഖകളില്ലാത്തതുമായ ആൽക്കൈനുകൾക്ക് പേര് നൽകുന്നത് നോക്കൂ. ഏതൊരു ലഘു ഹൈഡ്രോ കാർബണിന്റെയും പേരിൽ 2 ഭാഗങ്ങളാണ് ഉണ്ടാവുക. 1-ാം ഭാഗം അതിലെ കാർബണിന്റെ എണ്ണത്തെയും തുടർന്നുള്ള ഭാഗം കാർബൺ കാർബൺ ബന്ധനത്തെയും സൂചിപ്പിക്കുന്നു. ആൽക്കൈനുകളിൽ കാർബൺ ആറ്റങ്ങൾ തമ്മിലുള്ള ഏകബന്ധനം മാത്രമാണല്ലോ ഉള്ളത്. ഏകബന്ധനത്തെ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. കാർബൺ എണ്ണത്തെ സൂചിപ്പിക്കുന്ന ഭാഗത്തെ പദമൂലം അഥവാ വേർഡ് റൂട്ട് എന്നും ബന്ധനത്തെ സൂചിപ്പിക്കുന്ന ഭാഗത്തെ പ്രാഥമിക പിൻപ്രത്യയം അഥവാ പ്രൈമറി സഫിക്സ് എന്നുമാണ് പറയുന്നത്. ഒരു കാർബണുള്ള ആൽക്കൈനിനെ സൂചിപ്പിക്കാൻ 1 എന്നതിന്റെ പദമൂലമായ മീഥ്
എന്ന പദത്തോടൊപ്പം എയിൻ ചേർക്കുന്നു. മിഥ് അധികം എയിൻ അഥവാ മീഥെയിൻ. രണ്ട് കാർബണിനെ സൂചിപ്പിക്കാൻ ഈഥ് ആണ് പദമൂലം. ഇതിന് പേര് നൽകാൻ ഈഥ് എന്നതിനോടൊപ്പം ഏകബന്ധനത്തെ സൂചിപ്പിക്കുന്ന എയിൻ ചേർക്കണം. ഈഥെയിൻ എന്ന് പേര്. ഇതുപോലെ 3, 4, 5 കാർബൺ ആറ്റങ്ങളെ സൂചിപ്പിക്കാൻ പ്രോ, ബ്യൂട്ട്, പെന്റ് എന്നിങ്ങനെ പദമൂലങ്ങൾ ഉപയോഗിക്കുന്നു. കാർബൺ ആറ്റങ്ങൾക്കിടയ്ക്ക് ഏകബന്ധനങ്ങൾ മാത്രമുള്ള ഹൈഡ്രോ കാർബണുകളാണ് ആൽക്കെയിനുകൾ. ഇവയിൽ കാർബണിന്റെ എല്ലാ സംയോജകതകളും മറ്റ് കാർബൺ ആറ്റങ്ങളുമായോ ഹൈഡ്രജൻ ആറ്റങ്ങളുമായോ ഏകബന്ധനം മുഖേന പൂരിപ്പിക്കപ്പെടുന്നു. ഓരോ ആൽക്കെയിനിലും കാർബണിന്റെ ഇരട്ടിയിലും 2 അധികമായിരിക്കും ഹൈഡ്രജന്റെ എണ്ണം. അതായത് ആൽക്കെയിനിന്റെ പൊതുവാക്യം CnH2n+2. ഒരു കാർബൺ മുതൽ 100 കാർബൺ ആറ്റങ്ങൾ വരെ ഉൾപ്പെട്ട ഹൈഡ്രോ കാർബൺ ശൃംഖലകൾക്ക് വരെ സാധ്യതയുണ്ട്. ഇവ ഓരോന്നിനെയും തിരിച്ചറിയാനായി ഓരോ പേര് ആവശ്യമല്ലേ? എങ്ങനെയാണ് ഇവയ്ക്ക് പേര് നൽകുന്നത് എന്ന് നോക്കാം. IUPAC എന്ന സംഘടനയാണ് ഇവയ്ക്ക് പേര് നൽകുന്നത്. ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് പ്യുവർ ആൻഡ് അപ്ലൈഡ് കെമിസ്ട്രി എന്നാണ് സംഘടനയുടെ മുഴുവൻ പേര്. സംയുക്തങ്ങൾക്ക് പേര് നൽകുന്നതിന് IUPAC കൃത്യമായ ചില നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 1000 വരുന്ന ഓർഗാനിക് സംയുക്തങ്ങളുടെ കാര്യത്തിൽ ഈ പേരിടൽ നിയമങ്ങൾ ഏറെ പ്രസക്തമാണ്. ഓർഗാനിക് സംയുക്തങ്ങളിൽ ഏറ്റവും ലളിതമായ ഘടനയുള്ളവയാണ് ഹൈഡ്രോ കാർബണുകൾ. അവയിൽ തന്നെ ഏറ്റവും ലളിതമായവയാണ് ആൽക്കെയിനുകളുടെ ഘടന. ആൽക്കെയിനുകളിൽ ശാഖകളില്ലാത്ത ലഘുവായ ആൽക്കെയിനുകളും ശാഖകളോ ശാഖോപശാഖകളോ ഉള്ളവയും ഉണ്ടാകും. ലളിത ഘടനയുള്ളതും ശാഖകളില്ലാത്തതുമായ ആൽക്കെയിനുകൾക്ക് പേര് നൽകുന്നത് നോക്കൂ. ഏതൊരു ലഘു ഹൈഡ്രോ കാർബണിന്റെയും പേരിൽ 2 ഭാഗങ്ങളാണ് ഉണ്ടാവുക. 1 ഭാഗം അതിലെ കാർബണിന്റെ എണ്ണത്തെയും തുടർന്നുള്ള ഭാഗം കാർബൺ കാർബൺ ബന്ധനത്തെയും സൂചിപ്പിക്കുന്നു. ആൽക്കെയിനുകളിൽ കാർബൺ ആറ്റങ്ങൾ തമ്മിലുള്ള ഏകബന്ധനം മാത്രമാണല്ലോ ഉള്ളത്. ഏകബന്ധനത്തെ എയിൻ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. കാർബൺ എണ്ണത്തെ സൂചിപ്പിക്കുന്ന ഭാഗത്തെ പദമൂലം അഥവാ വേർഡ് റൂട്ട് എന്നും ബന്ധനത്തെ സൂചിപ്പിക്കുന്ന ഭാഗത്തെ പ്രാഥമിക പിൻപ്രത്യയം അഥവാ പ്രൈമറി സഫിക്സ് എന്നുമാണ് പറയുന്നത്. ഒരു കാർബണുള്ള ആൽക്കെയിനിനെ സൂചിപ്പിക്കാൻ 1 എന്നതിന്റെ പദമൂലമായ മിഥ് എന്ന പദത്തോടൊപ്പം എയിൻ ചേർക്കുന്നു. മിഥ് അധികം എയിൻ അഥവാ മീഥെയിൻ. 2 കാർബണിനെ സൂചിപ്പിക്കാൻ ഈഥ് ആണ് പദമൂലം. ഇതിന് പേര് നൽകാൻ ഈഥ് എന്നതിനോടൊപ്പം ഏകബന്ധനത്തെ സൂചിപ്പിക്കുന്ന എയിൻ ചേർക്കണം. ഈഥെയിൻ എന്ന് പേര്. ഇതുപോലെ 3, 4, 5 കാർബൺ ആറ്റങ്ങളെ സൂചിപ്പിക്കാൻ പ്രോ, ബ്യൂട്ട്, പെന്റ് എന്നിങ്ങനെ പദമൂലങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പൊ നിങ്ങൾ നോക്കുക, നമുക്കിനി ബാക്കി ടെക്സ്റ്റ് നോക്കണ്ട. ടെക്സ്റ്റ് നോക്കിയാൽ അത് കംപ്ലീറ്റ് കവർ ചെയ്യേണ്ടി വരും. നമുക്കിപ്പോൾ തൽക്കാലം ഫോക്കസ് ചെയ്യാൻ നോട്ട് നോക്കാം. അതിപ്പോൾ ഇതൊക്കെ പറഞ്ഞു, എക്സ്പ്ലനേഷൻസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇത് റീഡ് ചെയ്യാം. അതിൻ്റെയൊക്കെ ഇക്വേഷൻസ് ആണ്, സാച്ചുറേറ്റഡ് എത്ര ഹൈഡ്രോ കാർബൺസിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ആൽക്കെയിൻ, പിന്നെ നമുക്ക് നെയിമിംഗ് ഓഫ് ആൽക്കെയിൻ, ആൽക്കീൻ ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ നോക്കാം. ജസ്റ്റ് ഇത് റീഡ് ചെയ്താൽ നിങ്ങൾക്ക് അത് ക്ലിയർ ആവുന്നതാണ്. ഞാൻ അതൊക്കെ നേരത്തെ പറഞ്ഞതുമാണ്. ഓക്കെ, പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗം ഉണ്ടോ നോക്കാം. നെയിമിംഗ് ഓഫ് ആൽക്കഹോൾസ്, ഈ ഒരു ടോപ്പിക് നമ്മൾ എടുത്തിട്ടില്ല, നമുക്ക് അതെടുക്കണം. പിന്നെ ഫങ്ഷണൽ ഗ്രൂപ്പ്, അതും എടുക്കണം. ഫങ്ഷണൽ ഗ്രൂപ്പ്, ദ ആറ്റംസ് ഓർ ഗ്രൂപ്പ്സ് ഓഫ് ആൻ ആറ്റം വിച്ച് ഡിസൈഡ് ദ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ആൻ ഓർഗാനിക് കോമ്പൗണ്ട് ഈസ് കാൾഡ് ഫങ്ഷണൽ ഗ്രൂപ്പ്. അത് ആറ്റം, അതായത് ഒരു കൂട്ടം ആറ്റം എന്ത് ചെയ്യും, ഫിസിക്കലും കെമിക്കലും ആയിട്ടുള്ള പ്രോപ്പർട്ടീസ്, പ്രത്യേകതകൾ. ഓർഗാനിക് കോമ്പൗണ്ടില്ലേ, ആ കോമ്പൗണ്ടിന്റെ ഫിസിക്കലും കെമിക്കലും ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഡിസൈഡ് ചെയ്യുന്നു. അതിനാണ് നമ്മൾ ഫങ്ഷണൽ ഗ്രൂപ്പ്. ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്, ഡിസൈഡ് ചെയ്യും ഫിസിക്കലും കെമിക്കലും ആയിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്. ഫങ്ഷണൽ ഗ്രൂപ്പ് ഓഫ് ആൽക്കഹോൾസ് എന്ന് പറയുന്നത് OH ആണ്, ഹൈഡ്രോക്സി. ഫങ്ഷണൽ ഗ്രൂപ്പ് ഓഫ് ഈതേഴ്സ് എന്ന് പറയുന്നത് എന്താണ്, സോറി, ഈതേഴ്സ് ഓ ആൽക്കോക്സി -OH3, മിഥോക്സി
അൽഫൻ ഒ സി എച്ച് ടു സി എച്ച് ത്രീ ഇതോക്സി ആ പേരൊന്നും കേട്ട് നിങ്ങൾ നേട്ടണ്ട, സിമ്പിളായിട്ട് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. നോക്കാം ആൽക്കഹോളിൻ്റെ ഒക്കെ പേര് നമ്മളെങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ വേർഡ് റൂട്ട് പ്ലസ് പൊസിഷൻ നമ്പർ ഓഫ് ഒ എച്ച് ഗ്രൂപ്പ് പ്ലസ് ഓ എൽ എന്ന് ആണ് നമ്മൾ കൊടുക്കുക. അപ്പം ഇവിടെ നോക്കുക, നിങ്ങൾ ഇവിടെ എത്ര കാർബൺ ഉണ്ട്? 1, 2, 3, 4 മൂന്ന് കാർബണേ ഉള്ളൂ, നാല് കാർബൺ ഇല്ല, മൂന്ന് കാർബൺ. അപ്പം നമ്മൾ എന്ത് പ്രൊപ്പ് എന്ന് കൊടുത്തു, പ്രൊപ്പ് എന്ന് നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, പൊസിഷൻ ഓഫ് നമ്പർ, അത് ഇവിടെ നമുക്ക് പ്രൊപ്പൈൻ എന്ന് കൊടുക്കണമല്ലോ, പ്രൊപ്പൈൻ നാല് മൂന്ന് കാർബണാണുള്ളത് അതുകൊണ്ട് പ്രൊപ്പൈൻ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു ഹൈഫൻ ഇടുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, പൊസിഷൻ ഓഫ് നമ്പർ, ഇതിൻ്റെ പൊസിഷൻ എവിടെയാണ് കണ്ടുപിടിക്കുക, ഒ എച്ചിൻ്റെ. ഈ ഒ എച്ചിൻ്റെ പൊസിഷൻ എവിടെയാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നാലാണ്, അപ്പോൾ ഏതാ ചെറുതോ ഒന്നാണ്. അപ്പോൾ പ്രൊപ്പൻ ഒരു ഹൈഫനിട്ടതിന് ശേഷം ഒന്ന്, അതിനുശേഷം നമ്മൾ പറഞ്ഞ മാതിരി ഓയിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആൽക്കഹോൾ, നെയിമിംഗ് ഓഫ് ആൽക്കഹോൾസ് ആയി. പിന്നെ നെയിമിംഗ് ഓഫ് എയ്ത് വേർഡ് റൂട്ട് സ്മോൾ ആൽക്കൈൽ ഗ്രൂപ്പ് പ്ലസ് ഓക്സി പ്ലസ് വേർഡ് റൂട്ട് ഓഫ് ബിഗ് ആൽക്കി ഗ്രൂപ്പ് പ്ലസ് എനി. അതായത് എന്താണ്, ഈ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേ, നിങ്ങൾക്കത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ ഐസോമെറിസം എന്താന്ന് നോക്കുന്നതിൽ കറക്റ്റ് ആയിട്ടുണ്ട്. കോമ്പൗണ്ട്സ് ഹാവിങ് സെയിം മോളിക്കുലർ ഫോർമുല ബട്ട് ഡിഫർ ഇൻ ദ പ്രോപ്പർട്ടീസ് ആർ കാൾഡ് ഐസോമെറിസം ആൻഡ് ഫിനോമിന ഇസ് കാൾഡ് ഐസോമെറിസം. ഓക്കെ, പിന്നെ ചെയിൻ ഐസോമെറിസം, ഫങ്ഷണൽ ഐസോമെറിസം, പൊസിഷൻ ഐസോമെറിസം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ജസ്റ്റ് എന്താ പറയുക, നമുക്ക് എക്സാമിന് അത് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഭാഗങ്ങളൊക്കെ നമ്മളിന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇതൊക്കെ നന്നായിട്ട് നോക്കുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് മോൾ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ട്, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൽ ഇത്രേ വരുന്നുള്ളൂ ഫോക്കസ് ഏരിയ ആയിട്ട്. പിന്നെ നമുക്ക് എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇതിൻ്റെ പാർട്ട് ടു, ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ആയിട്ട് വേണം നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ ചെയ്യുന്ന വേണം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ് ബൈ ബൈ, സൈനിങ് ഓഫ്. അതിനുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ് ബൈ ബൈ, സൈനിങ് ഓഫ്.